ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ हे ഹരേ श्री രാമ कृष्ण चैतन्य प्रभु കൃഷ്ണ नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण कृष्ण ഹരേ कृष्ण കൃഷ്ണ हरे हरे ഹരേ हरे കൃഷ്ണ കൃഷ്ണ राम കൃഷ്ണ राम ഹരേ राम ഹരേ हरे हरे ഹരേ രാമ हरे രാമ രാമ कृष्ण ഹരേ हरे ഹരേ हरे हरे ഹരേ राम കൃഷ്ണ राम राम हरे കൃഷ്ണ हरे കൃഷ്ണ ഹരേ हरे ഹരേ ഹരേ कृष्ण രാമ कृष्ण രാമ हरे രാമ हरे രാമ ഹരേ हरे ഹരേ राम ഹരേ हरे കൃഷ്ണ हरे കൃഷ്ണ हरे कृष्ण കൃഷ്ണ കൃഷ്ണ कृष्ण ഹരേ कृष्ण ഹരേ कृष्ण हरे ഹരേ हरे രാമ हरे രാമ हरे राम രാമ राम രാമ राम ഹരേ हरे ഹരേ हरे हरे ഹരേ कृष्ण कृष्णा माता जी क्लास हरे हरे തുടങ്ങാം हरे हरे कृष्णा राम राम हरे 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 कृष्णा माता जी हरे कृष्णा മാതാജി ഹരേ ओम കൃഷ്ണ മാതാജി ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददान्ति सुपदान्तिकं वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सागणरघुनाथानितं तां सजीवं साद्वैतं सावधूतं परिजनसहितं श्रीकृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सागणललिता श्रीविशाखानिधंश्च हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्त राधाकान्त नमोऽस्तु ते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः नमावं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे जयपदाकस्वामिनि नामिने नमः आचार्यपादाय निधाय कृपप्रदायिने गौरकदादामदाय नगरग्रामतारिणे नमावं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्तस्वामिनि नामिने नमस्ते सारस्वते देवे गौरवाणि प्रचारिणे निर्विशेष शून्यवादी पाशाद्यदेशधारिणे जयो श्रीकृष्ण चैतन्य प्रभो नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण ഹരേ കൃഷ്ണ മാതാജി ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത കോഴ്സിന്റെ 9ാമത്തെ ദിവസത്തിലാണ് നമ്മൾ ഇപ്പൊ ഇരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഭക്തി യോഗത്തിന്റെ 3ാമത്തെ അധ്യായമാണ്. 7ാമത്തെ അധ്യായം മുതലാണ് നമ്മൾ ഭക്തിയോഗം പഠിക്കാൻ തുടങ്ങിയത്. ഈ അധ്യായത്തിന്റെ പേരാണ് രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് വളരെ ഗുഹ്യം എന്ന് പറഞ്ഞാല് രഹസ്യം എന്നാണ് അർത്ഥം. അപ്പൊ ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്, എങ്ങനെയാണ് ഭക്തിയുത സേവനങ്ങൾ ചെയ്യേണ്ടത്, അതായത് നിഷ്കാമ കർമ്മമായിട്ട് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അതുപോലെ തന്നെ എന്താ പറഞ്ഞത്, കഴിഞ്ഞ അധ്യായത്തിൽ എന്താ പറഞ്ഞു, മരണസമയത്ത് നമ്മൾ ഭഗവാനെ ഓർത്താലാണ് ഭഗവത് ധാമത്തിലേക്ക് പോകാൻ പറ്റുക. മരിക്കുന്ന സമയത്ത് നമ്മൾ ആരെയാണോ ഓർക്കുന്നത് അവരുടെ നാമത്തിലേക്കാണ് പോവുക. അതുപോലെ തന്നെ എന്തിനെയാണോ ഓർക്കുന്നത് ആ തരത്തിലുള്ള ഒരു ജന്മമാണ് നമ്മൾക്ക് കിട്ടുക എന്ന് പറഞ്ഞു അല്ലെ. ഭരത മഹാരാജാവിന്റെ ഇതിലൊരു മാനായിട്ട് ജനിച്ചു അല്ലെ. അപ്പൊ അങ്ങനെ പറഞ്ഞു. അപ്പൊ അത് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് മരിക്കുന്ന സമയത്ത് നമ്മൾ ഭഗവാനെ കുറിച്ച് ഓർക്കുന്നത് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു. അപ്പൊ 3 തരത്തിലാണ് ഈ നമ്മൾക്ക് ജ്ഞാനം ഇവിടെ പറയുന്നത്. ഈ വിദ്യ എന്ന് പറയുന്നത് ഇവിടെ ഗുഹ്യം, ഇവിടെ ഗുഹ്യതമമാണ് പറയുന്നത്. ഗുഹ്യം, ഗുഹ്യതരം, ഗുഹ്യതമം. അപ്പൊ ഗുഹ്യം എന്ന് പറയുന്ന അറിവ് എന്ന് പറയുന്നത് രഹസ്യമായിട്ടുള്ള അറിവ്. കുറച്ചും കൂടി രഹസ്യമായിട്ടുള്ളതാണ് രഹസ്യതരം അല്ലെങ്കിൽ ഗുഹ്യതരം എന്ന് പറയുന്നത്. ഗുഹ്യതമം എന്ന് പറയുന്നത് ഏറ്റവും രഹസ്യമായിട്ടുള്ള വിവരം. അപ്പൊ ഏറ്റവും രഹസ്യമായിട്ടുള്ള, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അറിവാണ് ഈ അധ്യായത്തിൽ നമ്മൾക്ക് തരാൻ പോകുന്നത്. അപ്പൊ ഏറ്റവും രഹസ്യമായിട്ടുള്ള അറിവ് ഏതായിരുന്നു നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞത്? നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ പഠിച്ചു, നമ്മൾ ശരീരമല്ല ആത്മാവാണെന്ന് പഠിച്ചു അല്ലെ. അതാണ് രഹസ്യമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത്. ഇനി രഹസ്യതരം അല്ലെങ്കിൽ ഗുഹ്യതരം എന്ന് പറയുന്ന അറിവാണ് ഭക്തിയുത സേവനം കൊണ്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്തേണ്ടത് എന്ന് നമ്മൾ പഠിച്ചത്. അപ്പൊ ആദ്യം നമ്മൾ എന്താണ്, ഒരു ബ്രഹ്മൻ റിയലൈസേഷൻ ആയിരുന്നു അല്ലെ. ഭഗവാനെ ഒരു പ്രകാശമായിട്ട് കാണുന്ന പോലെയായിരുന്നു നമ്മൾക്ക് മനസ്സിലായിരുന്നത്. അപ്പൊ നമ്മൾ ആദ്യം എന്താണ് നമ്മളെ പഠിപ്പിച്ചത്, നമ്മൾ ആരാണ്,
എന്നുള്ളതാണ്. ഭഗവത്ഗീത തുടങ്ങുമ്പോൾ എങ്ങനെയാണ് കർമ്മയോഗത്തിന് വരുമ്പോൾ രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പറയുന്നത്? ഞാൻ ആരാണ് എന്നുള്ള ഉത്തരം. അതാണ് എന്തെന്ന്, നിങ്ങൾ ജീവാത്മാവാണ്, ഈ പുറത്തുള്ള ശരീരമല്ല, ഒരു ജീവാത്മാവാണ് എന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞു? നമ്മളുടെ ഹൃദയത്തില് നമ്മൾ ഈ ആക്റ്റീവ് ആയിരിക്കുന്നത്, നമ്മൾ ഈ ബുദ്ധിയും ബോധത്തോടു കൂടിയൊക്കെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു പരമാത്മാവിന്റെ, ഭഗവാന്റെ ഒരു പ്രസൻസ് നമ്മുടെ ഉള്ളിലുണ്ട്, സാക്ഷിയായിട്ട് നമ്മുടെ ഹൃദയത്തില് ഒരു പരമാത്മാ റിയലൈസേഷൻ നമുക്ക് തന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയാണ് നമ്മൾക്ക് ഭക്തിയുടെ സേവനങ്ങൾ വരുമ്പോഴാണ് ഇപ്പൊ ഭഗവാൻ, എന്നാൽ ഇതൊന്നും പൂർണ്ണമായ അറിവല്ല. നമ്മൾക്ക് ആ ഓടക്കുഴൽ ഊതുന്ന വ്യക്തിഗത രൂപത്തിലുള്ള ത്രിഭംഗ ശ്യാമസുന്ദരനായിട്ടുള്ള ആ രൂപമാണ് യഥാർത്ഥത്തിൽ ഭഗവാൻ എന്ന് പറയുന്നത്. ആ ഭഗവാനെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്, ആ ഭഗവാനുള്ള സേവനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഭക്തിയോഗത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഇതിൽ ഏറ്റവും രഹസ്യതമമായിട്ടുള്ള ഉത്തമമായിട്ടുള്ള യോഗം എന്താണ് അറിവ് എന്നുള്ളതാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? അർജുന, നീ ഒരിക്കലും, അപ്പൊ ഇതിനു മുമ്പ് ഭഗവാൻ എന്ത് പറഞ്ഞു അർജുനനോട്? എന്തുകൊണ്ടാണ് അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കാനായിട്ട് തുടങ്ങിയത്? കർപ്പണ്യദോഷോപഹതസ്വം, എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, ഞാൻ അങ്ങേ ഗുരുവായിട്ട് സ്വീകരിക്കുകയാണെന്ന് പറയുന്നുണ്ട് അല്ലെ. 2:7 ആണ് ശ്ലോകം. അപ്പം അത് പറഞ്ഞപ്പോ എന്താണ് ഭഗവാൻ പറഞ്ഞത്? നീയ് എന്റെ ശിഷ്യനും ഭക്തനും പിന്നെന്താണ്, ഒന്നും കൂടി ഉണ്ടായില്ലോ, സുഹൃത്തും ആയതുകൊണ്ടാണ് ഞാൻ ഈ ഭഗവത്ഗീത ജ്ഞാനം നിനക്ക് തരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ ഭഗവാൻ. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താണ് പറയുന്നത്? ഇപ്പൊ ഏറ്റവും രഹസ്യമായിട്ടുള്ളത് അതെന്ന് പറയുന്നത് ശുദ്ധഭക്തി യോഗമാണ്. ശുദ്ധഭക്തി, കലർപ്പില്ലാത്ത ഭക്തിയാണ്. അപ്പൊ ആ ഭക്തി ഞാൻ നിനക്ക് പറഞ്ഞു തരാണ്. അപ്പൊ എന്തുകൊണ്ടാണ്? അതിന് കാരണം എന്താണ്? നീ എന്നിൽ അസൂയാലുവായിട്ടില്ല. എന്താണ് അസൂയ എന്ന് പറഞ്ഞാല്? നമ്മൾക്ക് മറ്റുള്ളവർ നന്നാവുന്നത് കാണുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ഒരു വികാരമാണ് അസൂയ എന്ന് പറയുന്നത്. കാരണം ചിലപ്പോ ആ നന്നാവുന്ന വ്യക്തികളോട്, നമ്മളെക്കാൾ മേലെ പോയ ആ വ്യക്തികളോട് നമ്മൾക്ക് എന്താണ്, ഒരു വെറുപ്പ് വരാം, ദേഷ്യം വരാം. മേലെ പോകുന്നത് കണ്ടോ, കൂടുതൽ പണം സമ്പാദിക്കുമ്പോൾ, കൂടുതൽ നല്ല ജോലി ലഭിക്കുമ്പോൾ, അവർക്ക് നമ്മളെക്കാളും കൂടുതൽ നല്ല സുഖ സൗകര്യങ്ങൾ, നല്ല കാർ, നല്ല വീട് നമ്മളെക്കാളും കൂടുതൽ ഉണ്ടാവുമ്പോൾ ഒക്കെ നമ്മൾക്ക് അങ്ങനെ തോന്നാം. അതല്ലാന്നുണ്ടെങ്കിൽ എന്ത് തോന്നും? നമ്മൾക്ക് അവരെക്കാളും മേലെ പോകണം എന്നുള്ള ഒരു വെറി, അങ്ങനത്തെ ഒരു ഇത് വരാം. അതും ഒരു തരത്തിലുള്ള ഈർഷ്യയാണ്. അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മുടെ ഈ ലോകത്തില് നോക്കിക്കഴിഞ്ഞാല് എല്ലാം 2 തരത്തിലാണ് ഉണ്ടാവുക അല്ലെ. ഈ ഭൗതികത എന്ന് പറയുന്നത് ഒരിക്കലും എന്താ പറയാ, വികാരങ്ങൾ, അതായത് നമ്മളുടെ ഒരാളുടെ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് അതിന് 2 തലങ്ങളുണ്ട് എപ്പോഴും. ഒന്നിലും അതിന് ഒരു നല്ല റിസൾട്ട് കിട്ടും, അല്ലെങ്കിൽ ഒരു ചീത്ത റിസൾട്ട് കിട്ടും. എല്ലാത്തിനും ഒരു റിസൾട്ട് ഉണ്ട് അല്ലേ. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാലും ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പോ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഒന്നിലും അത് നന്നായിട്ട് വരും, അതല്ലാന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഒന്നിലോ ഉപ്പ് കൂടാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാലോ. അപ്പൊ ആ 2 തരത്തിലാണ് വരുന്നത് അല്ലെ. അതുപോലെ തന്നെ ഒരാൾക്ക് സുഖമുണ്ട്, നമ്മൾക്ക് നല്ല സുഖം വന്നു കഴിഞ്ഞാൽ അടുത്ത നിമിഷം നമുക്ക് ദുഃഖം വരാം. അതുപോലെ മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ സുഖവും ദുഃഖങ്ങളും ഒക്കെ ഇരിക്കുന്നത്. ഇപ്പോ നമ്മളുടെ വീട്ടില് ഒരാൾക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു, വയ്യാതായി എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ ദുഃഖമാണ്. നമ്മൾക്ക് എന്തുകൊണ്ടാണ് ദുഃഖം തോന്നുന്നത്? നമ്മളത് അനുഭവിക്കും എന്നുള്ളത് ഒരു കാര്യം. അതിന്റെ ചുറ്റുമുള്ള ആൾക്കാരെ നോക്കുമ്പോൾ അവരെല്ലാവരും നന്നായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അതാണ് നമ്മൾക്ക് കൂടുതൽ ദുഃഖം ഉണ്ടാക്കുന്നത്. നമ്മൾക്ക് ഒരു അസുഖം വന്നു എന്നുള്ളതിനേക്കാളിലും മറ്റുള്ളവർക്കൊക്കെ നന്നായിട്ടാണ് ഇരിക്കുന്നത്, ഞാൻ നന്നായിട്ടല്ല ഇരിക്കുന്നത് എന്നുള്ള ആ ഒരു ഇതാണ് നമ്മളിൽ വരുന്നത്. അപ്പൊ എല്ലാം ഒരു റിലേറ്റീവ് ആണ്. ഈ നമ്മളുടെ ഈ പ്രപഞ്ചത്തില്, നമ്മളുടെ ഈ ഭൗതിക ലോകത്തിൽ എല്ലാം അങ്ങനെയാണ്. നോക്കിക്കോളൂ, ഒരാൾക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടി കഴിഞ്ഞാൽ സെക്കൻഡ് റാങ്ക് കിട്ടിയ ആളുടെ അവസ്ഥ എന്താണ്? ഫസ്റ്റ് റാങ്ക് കിട്ടിയ ആള് അത്രയും അധികം സന്തോഷിക്കുന്നു, സെക്കൻഡ് റാങ്ക് കിട്ടിയ ആളുടെ വീട്ടിൽ അന്ന് അത്രയും ശോകമായിരിക്കും. കാരണം ഫസ്റ്റ് റാങ്ക് കിട്ടിയില്ലല്ലോ, അത് കിട്ടണമെന്ന് എക്സ്പെക്ട് ചെയ്തതാണ്. അപ്പൊ ഒരാളുടെ സന്തോഷത്തില് മറ്റുള്ളവർക്ക് സന്തോഷിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് ഈ ലോകത്തില്. അപ്പോ പക്ഷെ ആത്മീയ ലോകത്തിൽ അങ്ങനെയല്ല. ആത്മീയ ലോകത്തിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം, ഞാൻ ഇന്നത് ചെയ്യണമെന്ന് ഒരാൾ വിചാരിക്കുകയാണെങ്കിൽ അതിനെങ്ങനെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം എന്നുള്ളതാണ് അവർ ആലോചിക്കുക. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഈ അസൂയ എന്ന് പറയുന്ന ഭാവം അവിടെ ഇല്ല. അവിടെ കാമം, ക്രോധം, മോഹം ഒന്നുമില്ല. കാരണം വിദ്യാവിനയ സമ്പന്നി എന്ന് പറഞ്ഞ് നമ്മളൊരു ശ്ലോകം പഠിച്ചു അല്ലെ. അതിലെന്താ പറയുന്നത്? പണ്ഡിതന്മാര് എല്ലാത്തിനെയും ഒരേമാതിരിയാണ് കാണുന്നത്.
എന്തുകൊണ്ടാണ് അവരെ മനസ്സിൽ വന്നു കഴിഞ്ഞിട്ട് എല്ലാം പരമാത്മാവിന്റെ രൂപത്തിൽ ഭഗവാന്റെ രൂപമായിട്ടാണ് അവർ കാണാൻ സാധിക്കുന്നത്. അവർ ആത്മാവിനെയാണ് കാണുന്നത്, പുറത്തുള്ള ശരീരത്തിനെയല്ല, ശരീരത്തിന്റെ സുഖ സൗകര്യങ്ങളെയല്ല. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ഇവിടെ അർജുനൻ എന്നോട് എന്താണ് പറഞ്ഞു കൊടുക്കാൻ കാരണം, അർജുന നീ അസൂയാലു അല്ല. അപ്പൊ നമ്മളും അർജുനനോട് പറയുന്ന കാര്യമാണ് എന്നുണ്ടെങ്കിലും ഏത് രീതിയിൽ ഇരുന്നാലാണ് നമുക്ക് ഭഗവാന്റെ അടുത്തെത്താൻ പറ്റുക? നമ്മളും അസൂയാലു ആയിരിക്കരുത്. നമ്മളുടെ മനസ്സിൽ നിന്നും ആ ഈർഷ്യ, മറ്റുള്ളവരോടുള്ള കമ്പാരിസൺ, അതെല്ലാം നമ്മൾ കളയണം. അപ്പൊ അർജുനൻ അത്രയും ഒരു ശുദ്ധ ഭക്തനായതുകൊണ്ടാണ് ഭഗവാനെ അതീവ ഭക്തിയോട് കൂടിയിട്ട് എന്താണ് ആ ഒരു ദ്വന്ദ്ങ്ങളില്ലാതെ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ചത് കൊണ്ടാണ് അർജുനന് ഭഗവാൻ ഈ ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നത്. രാജവിദ്യാരാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ ഇവിടെ എന്താണ്, എന്തുകൊണ്ടാണ് ഈ വിദ്യ രാജവിദ്യ എന്ന് പറയുന്നത്? ഈ ഭക്തിയോഗത്തിന്, അനന്യ ഭക്തിയോഗത്തിന് എന്തുകൊണ്ടാണ് പറയുന്നത്? എന്താ കാരണം? രാജവിദ്യ എന്ന് പറയുന്നത് ഭഗവാൻ സ്വയം പറഞ്ഞതാണ് അല്ലെ. അതുപോലെ തന്നെ ആ രാജവിദ്യ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ, നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മളുടെ മനസ്സിലുള്ള അശുദ്ധികൾ നീങ്ങി, ഭൗതിക ആഗ്രഹങ്ങൾ നീങ്ങി നമ്മൾക്ക് എന്ത് കിട്ടുന്നു? നമ്മുടെ മനസ്സ് പവിത്രമാകുന്നു. അപ്പൊ ആ പവിത്രമാക്കുന്ന വിദ്യയാണ്, ശുദ്ധമാക്കുന്ന വിദ്യയാണ്. അതുകൊണ്ടാണ് രണ്ടാമത്തെ കാര്യം രാജവിദ്യ. മൂന്നാമത്തെ കാര്യം, ഈ വിദ്യ അഭ്യസിക്കുന്നത് കൊണ്ട് അതിന്റെ ഗുണം എന്താണ്? നമ്മള് ഈ മരണത്തിൽ നിന്ന് മുക്തരാകും അല്ലെ. പിന്നെ നമ്മൾക്ക് മരണം ഉണ്ടാവില്ല. കാരണം പിന്നെ നമ്മൾക്ക് ജനനം ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മരണം ഉണ്ടാവില്ല അല്ലെ. അപ്പൊ ഈ മൃത്യുചക്രത്തിൽ നിന്ന്, ഈ മരണത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. വീണ്ടും നമ്മൾക്ക് മരണം ഉണ്ടാവില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ, മരണമില്ലാത്ത ഒരു ലോകത്തിലേക്ക് നമ്മൾ പോകും. ആ ലോകം എന്ന് പറയുന്നത് എന്താണ്? ഭഗവദ്ധാമമാണ്. അപ്പൊ ഭഗവാന്റെ സന്നിധിയിലേക്ക്, ഭഗവാന്റെ അടുത്തേക്ക് പോയിട്ട് അവിടെ ഭഗവാനെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു ഭാവത്തില് സേവിക്കാനായിട്ടുള്ള അനുഗ്രഹം നമ്മൾക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് ഇതിനെ രാജവിദ്യ എന്ന് പറയുന്നത്. പക്ഷെ നമ്മളുടെ ഇതില് എന്താണ്, സാധാരണ രാജവിദ്യ പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ല. നമ്മുടെ സ്കൂളുകളിലൊക്കെ എന്താ പഠിപ്പിക്കുന്നത്? നമ്മൾ സയൻസിൽ എന്ത് പഠിപ്പിക്കും? ശരീരത്തെ കുറിച്ച് പഠിപ്പിക്കും. അതിലെ ഓരോ അവയവങ്ങളെ കുറിച്ച് പഠിപ്പിക്കും. ആ അവയവങ്ങൾക്ക് എന്തൊക്കെ പോഷക വസ്തുക്കൾ കൊടുക്കണം എന്നുള്ളത് പഠിപ്പിക്കും അല്ലെ. ബാലൻസ്ഡ് ഡയറ്റ് നമ്മൾ പഠിക്കും. കാർബോഹൈഡ്രേറ്റ് വേണം, പ്രോട്ടീൻ വേണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും. പക്ഷെ ഒരിക്കലും ആത്മാവിനെ കുറിച്ച് എവിടെയെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ? അപ്പൊ ആത്മാവ് എന്നുള്ളത് ഉണ്ട്, നമ്മൾ ആത്മാവാണ്, നമ്മുടെ ശരീരമാണ് എന്നുള്ളത് എവിടെയെങ്കിലും നമ്മളെ പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ല. അത് ഇപ്പൊ ഈ ഭഗവത്ഗീത ക്ലാസ്സിൽ വന്നിട്ടായിരിക്കും നിറയെ പേർക്ക് അറിയുന്നത് അല്ലെ. ഇത് നമ്മുടെ ശരീരമല്ല, അതിലുള്ള ഒരു ആത്മാവുണ്ട്, ആ ആത്മാവിനുള്ള ഒരു ഭഗവാൻ നമ്മൾക്ക് സാക്ഷിയായിട്ടുണ്ട് എന്നുള്ളതൊക്കെ അറിയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെ രാജവിദ്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് രഹസ്യമാണ്. കാരണം നമ്മൾക്ക് ഒരു സ്കൂളിൽ പോയാൽ പഠിക്കാൻ പറ്റുന്ന കാര്യമല്ല ഇത്. ഒരു ഭഗവത്ഗീത ക്ലാസ്സിൽ ഇരുന്ന് ആ ജ്ഞാനം ആർജിച്ച ഒരാളുടെ കയ്യിൽ നിന്ന് മാത്രമാണ് നമ്മൾക്ക് ഈ വിവരം കിട്ടുന്നത്. ഇപ്പൊ നമ്മളുടെ കോടാനുകോടി ജനങ്ങളുണ്ട് അല്ലെ ഈ ലോകത്ത്. അതിൽ എത്ര പേര് ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ട്? എത്ര പേര് ഭാഗവതം പഠിച്ചിട്ടുണ്ട്? അത് എത്രയോ തുച്ഛമാണെന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് ഇതിന്റെ രഹസ്യമാണ്, പവിത്രമാണ് എന്ന് പറയുന്നത്. അത് നമ്മൾക്ക് എന്ത് തരും? ആത്മസാക്ഷാത്കാരം തരും. നമ്മൾ ആരാണെന്ന് നമ്മൾക്ക് മനസ്സിലാവും. നമ്മൾ ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് നമ്മൾക്ക് മനസ്സിലാവും. ആ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഇതിനെ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ആ ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. ധർമ്മത്തിന്റെ പരിപൂർണത എന്ന് പറഞ്ഞ എന്താണ്? ധർമ്മം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമ്മൾ എന്ത് കർമ്മങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളതാണ് യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത്. ഇത് ശാശ്വതമാണ്. കാരണം ഭഗവത്ധാമത്തിൽ പോയി നമുക്ക് തിരിച്ചു വരണോ? വേണ്ട. ഈ വിദ്യ എന്ന് പറയുന്നത് ഇംപെരിഷബിൾ ആണ്, ഭഗവത്ഗീതയിലത്തെ ജ്ഞാനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു അല്ലെ, വിവസ്വാന് പറഞ്ഞു കൊടുത്തു എത്രയോ കോടി വർഷങ്ങൾക്ക് മുമ്പ്. അതേ ജ്ഞാനം തന്നെയാണ് എത്രയോ കോടി വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഇവിടെ ഇരുന്ന് പഠിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മളുടെ ഈ സയൻസ് പുസ്തകങ്ങളൊക്കെ ഇത്രയും കാലം ഉണ്ടാവും നമുക്ക് പറയാനായിട്ട് സാധിക്കും? ഇല്ല അല്ലെ. അപ്പൊ അത് ശാശ്വതമാണ്, ഒരിക്കലും നശിക്കാത്തതാണ്. അപ്പൊ അത് മാത്രമല്ല, എന്ത് ചെയ്യാം? സന്തോഷത്തോടെ നമ്മൾക്കത് ചെയ്യാം. കാരണം അതിന് ബുദ്ധിമുട്ടില്ല ചെയ്യാനായിട്ട്. ഒരു ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ച് ഭഗവാനെ പൂജിച്ച് നമ്മള് ചെയ്യുമ്പോൾ നമ്മൾക്കൊരു മനസ്സമാധാനം. അല്ലെങ്കിൽ തന്നെ ഇതൊന്നും ചെയ്യാത്ത ഒരാൾക്ക് തന്നെ ഒരു അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ മനസ്സിലൊരു സമാധാനം നമ്മൾക്ക് കിട്ടുന്നില്ല. അത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ അടുത്തേക്കാണ് നമ്മൾ പോയത്. ഭഗവാന്റെ ഒരു പ്രസൻസ് ആണ് നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ്. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രും ചെയ്യാം. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. പക്ഷേ ഇത് വിശ്വാസം ഇല്ലാത്ത ആൾക്കാർക്ക് ഭഗവാനെ പ്രാപിക്കാനാവില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത്? അവർക്ക് ഇത് ഭഗവാൻ കാണിച്ചു കൊടുക്കില്ല. ഇതിനു മുമ്പ് പറഞ്ഞുല്ലോ, വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് നാമം ജപിക്കണം തോന്നിയാലും അതിനുള്ള ഒരു ആഗ്രഹം വരില്ല. കൊണ്ടിരുത്തി കഴിഞ്ഞാലും അവർ എഴുന്നേറ്റ് പോകും.
എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല, എനിക്ക് അത്ര ക്ഷമയില്ല എന്ന് പറഞ്ഞിട്ട്. അതൊരു ഭഗവാന്റെ കാരുണ്യക്കുറവാണ് അവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാൻ ഇല്ല എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ അവരെന്താ വിശ്വസിക്കുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭഗവാൻ ജനിക്കുന്നു, ഒരു മനുഷ്യ രൂപത്തിലൊക്കെ ഭഗവാൻ ജനിക്കുകയാണെങ്കിൽ അവരെന്താ വിചാരിക്കുന്നത്, അവര് ഒരു മനുഷ്യനാണ്, അമാനുഷിക ശക്തിയുള്ള ഒരു മനുഷ്യനാണ് എന്നാണ് അവരുടെ ധാരണ. പക്ഷെ അത് സത്യമാണോ? അല്ല. ഒരു അങ്ങനത്തെ ഒരാൾക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരു ഗോവർദ്ധന പർവ്വതമൊക്കെ നമ്മൾ എടുത്ത് പൊക്കാനായിട്ട് സാധിക്കുമോ? അതിന് സാധിക്കില്ല അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കേണ്ട എന്താ കാര്യം എന്നുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് അവർക്ക് അത് പ്രാപിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്? നമ്മൾക്ക് വിശ്വാസമില്ലാത്ത ഒരാൾക്ക് നമ്മള് ബലപിടിപ്പുള്ള എന്തെങ്കിലും സാധനങ്ങൾ എടുത്തു കൊടുക്കും, ഉപയോഗിക്കാനായിട്ട് എടുത്തു കൊടുക്കില്ല. അതുപോലെ തന്നെ ഒരു കട നിൽക്കും, ഒരു കടയിൽ വന്നു കഴിഞ്ഞിട്ട് അവിടെ ഒരു കാഷ്യർ സ്ഥാനത്ത് വെക്കുന്ന ആളെ, ഇങ്ങനത്തെ ഒരാളെയാണ് അവർ വെക്കുക, അതിന്റെ ഉടമസ്ഥൻ വെക്കുക. ആ പണം മുഴുവൻ വിശ്വസ്തയോട് കൂടിയിട്ട് ഫുൾ എമൗണ്ട് കയ്യിൽ നമ്മൾ ഏൽപ്പിക്കുന്ന വിശ്വാസമുള്ള ഒരാളെ മാത്രമാണ് ഒരു കാഷ്യറായിട്ട് ഒരാൾ ഒരു സ്ഥലത്ത് ഇരുത്തുള്ളൂ. അതുപോലെ തന്നെ അയാൾക്ക് ഒരു ദിവസം പോകണം, ആ ഓണർക്ക് ഒരു ദിവസം വരാൻ പറ്റില്ല രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കളക്ട് ചെയ്ത പണം മുഴുവൻ ഏതെങ്കിലും ഒരു രഹസ്യ ലോക്കറോ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലങ്ങൾ ഉണ്ടാവാം. അപ്പൊ ആ സ്ഥലത്തുള്ള അതിനൊരു ചാവി വെച്ചിട്ടുണ്ടാവും. ആ ചാവി എല്ലാവരുടെ കയ്യിലും കൊടുക്കും ഇല്ല, കാരണം അത്രയും വിശ്വാസമുള്ള ഒരാളെ മാത്രമാണ് ഏൽപ്പിച്ച ചാവി കൊടുക്കുള്ളൂ. വിശ്വാസം ഇല്ലാത്ത ഒരാളുടെ കട നമ്മൾ ഒരിക്കലും ഏൽപ്പിക്കില്ല അല്ലെ? അതുപോലെ തന്നെയാണ് ഭഗവാനും. ഈ നമ്മൾ എങ്ങനത്തെ ഒരു ജ്ഞാനമാണുള്ളത്? ഇത് എന്താണ് നമ്മൾക്ക് തരുന്നത്? നമ്മളുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള നമ്മുടെ ലക്ഷ്യത്തിലേക്കാണ് അത് എത്തിക്കുന്നത്. ഈ ഭൗതിക ലോകത്തിലുള്ള ഏത് ആഗ്രഹപൂർത്തിയും അതിന്റെ അത്രയ്ക്ക് മഹത്തരല്ല അല്ലെ? കാരണം വീണ്ടും നമ്മൾക്ക് ഒരു ദുഃഖം വരുത്തുന്നതാണ് ഓരോ പ്രവൃത്തികളും. പക്ഷെ ഇതെന്താണ്? ഭഗവാന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ, ആ ചിന്താമണി ധാമത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് പരമാനന്ദമാണ്. അവിടെ ദുഃഖങ്ങളില്ല, നമ്മൾക്ക് രോഗങ്ങളില്ല, അതുപോലെ നമ്മുടെ മുടി നരയ്ക്കുന്നില്ല. നമ്മൾ എങ്ങനെയാണോ ഇരിക്കുന്നത്, നിത്യ യൗവനത്തിലാണ് അവിടെ ഇരിക്കാൻ പോകുന്നത് അല്ലെ? അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തിന്റെ ഒരു ഡോറിന്റെ താക്കോല് ആരുടെ കയ്യിലാണ് കൊടുക്കുക? അതിനെക്കുറിച്ച് വിശ്വാസമുള്ള ആൾക്കാരുടെ കയ്യിലാണ് കൊടുക്കുള്ളൂ. അപ്പൊ ഭഗവാനെ വിശ്വാസമില്ലാത്ത ആൾക്കാരുടെ അടുത്ത് ഭഗവാൻ സ്വയം പ്രദർശിപ്പിക്കില്ല. യോഗമായ കൊണ്ട് മൂടും എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ എന്തുണ്ടാവും, അവർ വീണ്ടും വീണ്ടും ഈ ഭൗതികതയിൽ മുഴുകി ഞാനാണ് വലിയ ആളെന്ന് വിചാരിച്ചിട്ട് എന്റെ ഇഷ്ടത്തിന് പ്രവൃത്തികൾ ചെയ്ത് വീണ്ടും വീണ്ടും പാപങ്ങൾ ചെയ്ത് വീണ്ടും ഈ ലോകത്ത് വന്ന് വീണ്ടും നമ്മള് ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച് ജീവിക്കേണ്ടി വരും എന്നുള്ളതാണ് പറയുന്നത്. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചം മേമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു, സർവ്വഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അവ്യക്തമായ രൂപത്തിൽ. ഇത് നമ്മൾ മുമ്പേ പറഞ്ഞതാണ് അല്ലെ? ഭഗവാന്റെ പ്രസൻസ് ആണ് നമ്മൾ അറിയുന്നുള്ളൂ. അതായത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ആ ചൈതന്യം പോയി എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലെ? അപ്പോഴാണ് അതിന്റെ ഉള്ളിൽ ഒരു ചൈതന്യം ആവുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ എന്താണ്, ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ രുചി മനസ്സിലാവും. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ അത് ഭഗവാനാണ്. അതുപോലെ തന്നെ ഇത്രയും വലിയ ബ്രഹ്മാണ്ഡമായിട്ടുള്ള ഈ പ്രകൃതിയെ നിലനിർത്തുന്നത് ആരാണ്? അതിന്റെ പിന്നിലുള്ള ഒരു ശക്തിയുണ്ട്, അതാണ് ആ ഭഗവാൻ എന്ന് പറയുന്നത്. ആ ഭഗവാനെ നമുക്ക് കാണാൻ പറ്റുമോ? എങ്ങനെ ഭൂമി ആ സ്ഥലത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ വ്യാഴം എന്ന് പറഞ്ഞ ഗ്രഹം ഇത്രയും വലുതാണ് അല്ലെ? അതെങ്ങനെ അതിന്റെ പൊസിഷനിൽ നിൽക്കണം നമുക്ക് പറയാൻ പറ്റുമോ? സൂര്യൻ എങ്ങനെയാണ് അതേ ഒരു ഓർബിറ്റിൽ വന്നു കഴിഞ്ഞിട്ട് രാവിലെ ഉദിച്ചു വന്ന് രാത്രി അസ്തമിക്കുന്ന പോലെ നമ്മൾക്ക് അനുഭവപ്പെടുന്നത്? അത് നമ്മൾക്ക് പറയാൻ പറ്റുമോ? അപ്പൊ അത് നമ്മൾക്ക് പറയാൻ പറ്റില്ല. അപ്പൊ സർവഭൂതങ്ങളും എന്നിലുണ്ട്, പക്ഷെ ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവ്വഭൂതങ്ങളുടെയും പരിപാലകനും സർവ്വവ്യാപിയുമാണെങ്കിലും ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉദ്ഭവസ്ഥാനം. സ്ഥിതി ചെയ്തത് കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എല്ലാം ഭഗവാനിൽ നിന്നാണ്. നമുക്ക് മനസ്സിലായി കഴിഞ്ഞു അല്ലെ ഇത്ര നാളും ഭഗവത്ഗീത പഠിച്ചിട്ട്? അപ്പൊ എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്, എല്ലാം ഭഗവാനാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ എങ്ങനെയാണ്? നമ്മൾ ഈ എന്താണ്, ത്രിഗുണങ്ങൾക്ക് അതീതമായിട്ടുള്ള പ്രവൃത്തികളാണ് നമ്മളിൽ നിന്ന് വരുന്നത്. പക്ഷെ അതിന്റെ ഉത്തരവാദിത്വം ഭഗവാനുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല. ഇപ്പൊ ഒരു ഹൈക്കോടതി ജഡ്ജി എന്ന് വിചാരിക്കൂ. അപ്പൊ അയാൾ വന്നു കഴിഞ്ഞാൽ ഒരു കുറ്റത്തിന് ശിക്ഷിക്കാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അപ്പൊ 2-3 പേരെ കൊന്നിട്ടുള്ള ഒരാളാണ്. അപ്പൊ അയാൾക്ക് എന്ത് ശിക്ഷ വിധിക്കും? എല്ലാ പ്രൂഫും ഉണ്ട്, അയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ജഡ്ജ് അയാളെ എന്താണ്, തൂക്കിക്കൊല്ലാനായിട്ട് വിധിക്കാം അല്ലെ? അപ്പൊ തൂക്കിക്കൊല്ലാനായിട്ട് വിധിച്ചു കഴിഞ്ഞാല് അയാളെ കൊല്ലുന്ന പാപം ആ ജഡ്ജിന് വരാൻ പറ്റുമോ? ഇല്ല. കാരണം അയാൾ ചെയ്ത കൊലകളുടെ ഉത്തരവാദിത്വം ആ ജഡ്ജിനാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല അല്ലെ? അതുപോലെ തന്നെ എന്താണ്,
അവരുടെ പ്രവൃത്തിയുടെ ഫലമാണ് അവിടെ അനുഭവിക്കുന്നത്. ആ ജഡ്ജി എന്ന് പറയുന്നത് അയാളുടെ ഒരു ഡ്യൂട്ടി മാത്രമാണ് അയാൾ ചെയ്യുന്നത്. അതുമായിട്ട് ഒരു ബന്ധം അയാൾക്കില്ല. അയാളുടെ കുറ്റമായിട്ട് അയാൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. ആ കൊല ചെയ്ത ആളുമായിട്ട് ഈ ജഡ്ജിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മളെ സൃഷ്ടിക്കുന്നു ഭഗവാൻ. അതെങ്ങനെ? അത് നമ്മളുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച്. കർമ്മങ്ങൾ ചെയ്യുന്നത് ആരാണ്? നമ്മളാണ്, അല്ലെ? അതിനുള്ള ഇൻഡിപെൻഡൻസ് നമ്മൾക്ക്, സ്വാതന്ത്ര്യം നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ ആ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് നമ്മൾ എന്ത് പ്രവർത്തികളാണോ ചെയ്യുന്നത് ആ പ്രവർത്തിക്ക് അനുസരിച്ചുള്ള ഒരു ശരീരമാണ് നമ്മൾക്ക് കിട്ടുന്നത്. നമ്മൾ ചെയ്ത ആ പാപങ്ങൾക്കുള്ള ശിക്ഷയാണ് നമ്മൾക്ക് കിട്ടുന്നത്. അപ്പൊ ഈ പാപങ്ങൾ എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്തു. എന്താ വെച്ചാൽ പലതരത്തിലുണ്ട്. നമ്മളൊരു ഒരു കാര്യം, ഒരു തെറ്റ് നമ്മൾ ചെയ്യുകയാണ്. ഇപ്പൊ ഒരു കടയിലുള്ള ആൾ തന്നെയാണെന്ന് വിചാരിച്ചോളൂ. ഇപ്പൊ നമ്മൾ അത് ആദ്യത്തെ ഉദാഹരണം അത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അതേ ഉദാഹരണം തന്നെ എടുക്കുന്നത്. ഒരാൾ വന്നു കഴിഞ്ഞിട്ട് ഒരു 100 രൂപ അതിൽ നിന്ന് ആ ക്യാഷ് ബോക്സിൽ നിന്ന് അറിയാണ്ട് എടുക്കുകയാണ്. അവിടുത്തെ അയാൾക്ക് എന്തോ ആവശ്യം ഉണ്ടായിരുന്നു. അവിടുത്തെ ഒരു ജോലിക്കാരൻ, ആരും അറിയുന്നില്ല. ഒരുപാട് വലിയ കടയാകുമ്പോൾ ഒരു 100 രൂപയുടെ വ്യത്യാസം മേ ബി അത് കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമല്ല. അപ്പൊ അത് 100 രൂപയാണ് എടുത്തത്. അയാള് വീട്ടിലേക്ക് പോകുന്നു. ആ പാപം അപ്പൊ അതെന്ന് പറയുന്നത് അയാൾ പാപം ചെയ്തിട്ടുണ്ടോ? പാപം ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് ആരും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ ശിക്ഷ വരുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഈ പാപം ചെയ്യപ്പോ ആ ആഗ്രഹത്തോടു കൂടി ചെയ്യുന്നതിനാണ് ബീജം എന്ന് പറയുന്നത്. ആ 100 രൂപ എടുക്കാനുള്ള ആഗ്രഹമാണ് ബീജം എന്ന് പറയുന്നത്. അതുപോലെ നമ്മള് അയാൾ പൈസ എടുത്തു കഴിഞ്ഞു, പക്ഷെ അയാൾക്ക് എന്ത് വന്നിട്ടില്ല? അതിന് ശിക്ഷയൊന്നും കിട്ടിയിട്ടില്ല. കാരണം ആരും അത് അറിഞ്ഞിട്ടില്ല. അതിനെയാണ്. പക്ഷെ നമ്മൾ എന്ത് പാപം ചെയ്താലും അതിനൊരു ശിക്ഷയുണ്ട്. എത്ര കാലം കഴിഞ്ഞാലും. നമ്മൾ ധൃതരാഷ്ട്ര കഥ ഇതിനു മുമ്പ് പറഞ്ഞു, അല്ലെ? അപ്പൊ അതിനെയാണ് അപ്രാരാബ്ദം എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും 100 രൂപ എടുത്തു, അപ്പൊ ആരും കണ്ടിട്ടില്ലല്ലോ. അപ്പൊ 3-4 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒരാവശ്യം വന്നു കഴിഞ്ഞപ്പോ അയാൾ വീണ്ടും ഒരു 100 രൂപ എടുക്കുകയാണ്. അപ്പൊ അയാൾ പിടിക്കപ്പെടുന്നത് വരെ വീണ്ടും വീണ്ടും ആ തെറ്റ് ചെയ്യാനുള്ള ഒരു പ്രവണത, അതിന് കൂട്ടം എന്ന് പറയും. ആ കൂടം എന്ന് പറഞ്ഞ പേര് വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു തവണ അയാൾ എടുക്കുമ്പോൾ ഒരാളെ കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ ശിക്ഷ വരെയാണ്. അപ്പോഴാണ് അവർ ഫുൾ ചെക്ക് ചെയ്യുമ്പോഴാണ് അറിയുന്നത് ഇത്രയും തവണ അയാൾ പൈസ എടുത്തിട്ടുണ്ട് എന്നുള്ളത് അറിയുന്നത്. അപ്പൊ അതിനാണ് പ്രാരാബ്ധം. അപ്പൊ അതിനൊരു പണിഷ്മെന്റ് കിട്ടും, അല്ലെ? അയാളെ പോലീസിൽ ഏൽപ്പിക്കും, അല്ലെങ്കിൽ അയാളുടെ ജോലി പോവും, ഏത് തരത്തിലുള്ള ശിക്ഷ വേണമെങ്കിൽ ആവാം. അപ്പൊ ആ ശിക്ഷ അനുഭവിക്കുമ്പോഴാണ് ആ പ്രാരാബ്ധം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ ദുഃഖങ്ങളും നമ്മൾ ഏതോ ജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. അത് അപ്പം അനുഭവിച്ചിട്ടുണ്ടാവില്ല, പിന്നെയാണ് നമ്മൾ അനുഭവിക്കുന്നുണ്ടാവുക. അപ്പൊ അതുപോലെ തന്നെയാണ് ഭഗവാൻ. നമ്മൾക്ക് ആ ഇൻഡിപെൻഡൻസ് ഉണ്ട്. അപ്പൊ എന്താണ് പറയുന്നത്? എല്ലാത്തിലും ഭഗവാനുണ്ട്. ആ ഭഗവാന്റെ പ്രസൻസ് നമ്മൾക്ക് അറിയാം. പക്ഷെ നമ്മളുടെ പ്രവൃത്തികൾക്കെല്ലാം കാരണം ഭഗവാനാണെന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. ഭഗവാൻ അതിൽ നിന്നെല്ലാം മേലെയാണ്. ഭഗവാൻ ഈ 3 പ്രകൃതി ഗുണങ്ങൾക്കും അതീതനാണ്. നമ്മളുടെ ഭൗതിക പ്രകൃതിയിൽ നിന്ന് അതീതനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അതിന്റെ ഉദാഹരണമായിട്ട് ഇവിടെ പറയുന്നത് എന്താണ്? ഒരു കാറ്റ് വന്നിട്ട് ഒരു നല്ല സുഗന്ധമുള്ള ഒരു പൂവിനെ തഴുകി പോകുമ്പോൾ ആ സുഗന്ധം ആ കാറ്റിലേക്ക് വരും, അല്ലെ? പക്ഷെ ആ സുഗന്ധമാണ് കാറ്റ് എന്ന് പറയാൻ പറ്റില്ല. ആ കാറ്റ് അതിനെ വഹിച്ചുകൊണ്ട് പോവുകയാണ്, അല്ലെ ഉള്ളത്. അത് ഇനി പൂവും ഗന്ധവും തമ്മിൽ ബന്ധമുണ്ട് നമുക്ക് പറയാൻ പറ്റും. പൂവിൽ നിന്നാണ് ഗന്ധം വരുന്നതെന്നുണ്ടെങ്കിൽ പൂവും ഗന്ധവും ഒന്നാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അല്ലെ? അങ്ങനെ അതൊരു റിലേറ്റീവ് ആയിട്ടാണ് എല്ലാം വരുന്നത്. അതുപോലെ തന്നെ ഒരു ദുർഗന്ധമുള്ള സ്ഥലത്തെ കൂടെയാണ് കാറ്റ് പോകണമെന്നുണ്ടെങ്കിലോ ആ ദുർഗന്ധവും അത് വഹിച്ചു കൊണ്ടുപോകും. അപ്പൊ കാറ്റ് എല്ലാത്തിനെയും സ്പർശിച്ചു പോകുന്നുണ്ടെന്നുണ്ടെങ്കിലും കാറ്റ് ഒന്നുമായിട്ടും ബന്ധപ്പെടുന്നില്ല, അല്ലെ? മനസ്സിലാവുണ്ടോ പറയുന്നത്? അതുപോലെ തന്നെയാണ് ഭഗവാൻ ഇല്ലാതെ ഒന്നുമില്ല. പക്ഷെ ഭഗവാന്റെ സ്പർശം എല്ലാത്തിലും ഉണ്ടാവും. പക്ഷെ അതിന്റെ റിയാക്ഷൻസ്, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല വരുന്നത്. ഭഗവാൻ എല്ലാത്തിനും അതീതനാണ്. ഭഗവാനെ ഒന്നും ബാധിക്കുന്നില്ല. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. സഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കാൻ കഴിയുകയില്ല. ഒരു ഭൗതിക പ്രവർത്തനത്തോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ ഇതാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു, അല്ലെ? അപ്പൊ നമ്മളുടെ ഇച്ഛയ്ക്കനുസരിച്ച്, അതായത് എന്റെ ഇച്ഛയ്ക്ക്, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഓരോന്നും പ്രവർത്തിക്കുന്നത്. അത് കറക്റ്റ് ആണ്. കാരണം എന്താണ്? നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു, പക്ഷെ അതിന്റെ ഫലത്തിനനുസരിച്ചുള്ള, നമ്മുടെ കർമ്മഫലത്തിന് അനുസരിച്ചുള്ള ഒരു ശരീരം ആരാണ് നമ്മൾക്ക് തരുന്നത്? ഭഗവാനാണ്. നമ്മൾക്ക് ചോയ്സ് ഉണ്ടോ? നമ്മൾ ഈ ജന്മം കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇന്ന മാരത്തെ ഒരു ജന്മം വേണമെന്ന് തീരുമാനിക്കാനായിട്ട് നമ്മൾക്ക് ഒരു ചോയ്സും ഇല്ല. അപ്പൊ അത് ഭഗവാനാണ് തരുന്നത്. പക്ഷെ കർമ്മങ്ങൾ ചെയ്യുക, അതിന്റെ ഫലം അനുഭവിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഇതിൽ വരുന്നുള്ളൂ. അതിന് മേലെ ഏത് കാര്യവും നമുക്ക് ഡിസൈഡ് ചെയ്യാനുള്ള അധികാരം നമ്മൾക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഈ പ്രപഞ്ച പ്രവർത്തനം ഫുൾ നടക്കുന്നത് ആരുടെ അധീനതയിലാണ്? ഭഗവാന്റെ അധീനതയിലാണ്. അപ്പൊ ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ, പക്ഷെ ഈ കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കില്ല. ഇപ്പൊ നമ്മളുടെ ഭൗതിക പ്രകൃതിയിലുള്ള ഓരോരുത്തരും ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഭഗവാനെ ബാധിക്കുന്നില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോട് ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യണം. അപ്പൊ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ എങ്ങനെയായിട്ട് നിൽക്കുന്നത്? സാക്ഷിയായിട്ടാണ് നിൽക്കുന്നത്.
ഭഗവാൻ അതിൽ ഇൻവോൾവ് ആവുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. മയ്യാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ സൃഷ്ടിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പത്തെ ഒരു ചാപ്റ്ററിൽ കുറേ മെൻഷൻ ചെയ്തു അല്ലെ. അപ്പൊ എങ്ങനെയാണ് സൃഷ്ടി ഉണ്ടാവുന്നത് നമ്മൾ അന്ന് പഠിച്ചു. എന്താണ് കാരണം? ഏറ്റവും ആദ്യം ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് ചതുർവ്യൂഹം എന്ന് പറയും. ഭഗവാന്റെ വിസ്തരണങ്ങളായിട്ട് വരും. 4 ഇതായിട്ടാണ് വരിക. ആരാണ്? വാസുദേവൻ, സംഘർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്ന് പറഞ്ഞിട്ട് 4 ചതുർവ്യൂഹങ്ങൾ. അത് ഗോലോക വൃന്ദാവനത്തില് ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അതിനുശേഷം എന്താ ഉണ്ടാവുക? ആ നാരായണൻ ഉണ്ടാവും ആ സംഘർഷനിൽ നിന്ന്. ആ നാരായണ രൂപത്തിൽ നിന്ന് അത് വൈകുണ്ഠ ലോകത്തിൽ നിന്നാണ് വരുന്നത്. ഇത് ഡീപ്പായിട്ട് നിങ്ങൾക്ക് ഒരു പക്ഷെ ഇനി അടുത്ത ക്ലാസ്സുകളിൽ ഇനി അടുത്ത ലെവലിൽ പോകുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഞാൻ ജസ്റ്റ് പറഞ്ഞിട്ട് പോകുന്നേ ഉള്ളൂ. അപ്പൊ സംഘർഷനിൽ നിന്നാണ് നമ്മളുടെ വിഷ്ണു അവതാരങ്ങള് മഹാസംഘർഷൻ എന്നാ പറയാ, നാരായണിൽ നിന്ന് വരും. ആ മഹാസംഘർഷനിൽ നിന്നാണ് 3 വിഷ്ണു രൂപങ്ങൾ ഉണ്ടാവുന്നത്. 3 വിഷ്ണു രൂപങ്ങൾ ഏതാണ്? ഇത് ഇവിടെ നിന്നോട്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാരണോദക സായി വിഷ്ണു, ഗർഭോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു. ഈ പേര് ഓർത്ത് വെക്കണം കേട്ടോ. അപ്പൊ ഈ കാരണോദക സായി വിഷ്ണു, അപ്പൊ ഈ കാരണോദക സായി വിഷ്ണു എന്ന് പറയുന്നത് ആത്മീയ ആകാശത്തിലെ ഒരു സമുദ്രമാണ് കാരണ ഓഷ്യൻ എന്ന് പറയുന്നത്. ആ ഓഷ്യനിലാണ് ഈ കാരണോദക സായി വിഷ്ണു ചെയ്യിക്കുന്നത്. ഒരുപാട് ആ വലിപ്പം നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. ആ ഓഷ്യന്റെ വലിപ്പം നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. ഒരു ഭൗതിക ലോകത്തെക്കാളും വലുപ്പമാണ് ആ കാരണ ഓഷ്യന്. അതിൽ അത്രയും നീണ്ടു നിവർന്ന് കിടക്കുന്ന ഭഗവാനാണ് കാരണോദക സായി വിഷ്ണു എന്ന് പറയുന്നത്. കാരണോദക സായി വിഷ്ണുവിന് നമ്മൾ എങ്ങനെയാണ് മറ്റേ വിഷ്ണുവിനെ ഐഡന്റിഫൈ ചെയ്യുക? അവിടെ ലക്ഷ്മി ഉണ്ടാവില്ല, കൂടെ തനിയാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവര് ശ്വാസോച്ഛ്വാസം ചെയ്യൂലോ. ആ ഓരോ ഉച്ഛ്വാസത്തിലും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പ്രപഞ്ചങ്ങൾ ഉണ്ടാവും ഓരോ രോമകൂപങ്ങളിൽ നിന്നും. ആ പ്രപഞ്ചങ്ങളെല്ലാം ആ വെള്ളത്തില് കാരണം ഓഷനിൽ ഇങ്ങനെ ഒഴുകി നടക്കണ മാതിരിയാണ് ഉണ്ടാവുക. അപ്പൊ ആ എന്താ പറയാ, പ്രപഞ്ചത്തിനെ അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാല് ആ പ്രപഞ്ചത്തിനെ തുറന്നു നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? കാരണോദക സായി വിഷ്ണുവിന്റെ വിസ്തരണമായിട്ടുള്ള ഗർഭോദക സായി വിഷ്ണു ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിലേക്ക് വരും. അപ്പൊ അവിടെ ഫുൾ ഇരുട്ടായിരിക്കും. അതിനെന്ത് ചെയ്യും? പകുതി തന്റെ ദേഹത്തിൽ ജലം കൊണ്ട് നിറയ്ക്കും. എന്നിട്ട് അതിൽ കിടക്കും ഗർഭോദക സായി വിഷ്ണു. അപ്പൊ എന്നിട്ട് ആ ഗർഭോദക സായി വിഷ്ണുവിന്റെ കൂടെ ലക്ഷ്മി ഉണ്ട് കേട്ടോ. ആ നാഭിയിൽ നിന്ന് പൊക്കൽക്കുടിയിൽ നിന്ന് എന്ത് വരും? ഒരു താമര വരും. ആ താമര എന്ന് പറയും നമ്മളുടെ ഇമാജിനേഷനിലുള്ള ഒരു താമരയൊന്നല്ല കേട്ടോ. ഈ ഗർഭോദക കോശി എന്ന് പറയുന്നത് ഒരു പ്രപഞ്ചം എന്ന് പറയുന്നത് ആലോചിച്ചു എത്ര ഗാലക്സികളുണ്ട്. അത്രയും ഇതാണ്. 14 ഗ്രഹസമൂഹങ്ങളാണ് ഇതിൽ പറയുന്നത്. ഈ താമര തണ്ടിന്റെ ഉള്ളിൽ തന്നെ പറയുന്നത്. അപ്പോ ആ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ അത്രയും സമുദ്രത്തിലാണ് ഇത്രയും വലിപ്പത്തിൽ ഗർഭോദക സായി വിഷ്ണു കിടക്കുന്നത്. ആ ഗർഭോദക സായി വിഷ്ണുവിന്റെ പൊക്കിൽ കൂടി നിന്നാണ് എന്ത് വരുന്നത്? ഈ താമര വരുന്നത്. അവിടെ 14 ഗ്രഹസമൂഹങ്ങളുണ്ട്. ആ താമരയിലാണ് ബ്രഹ്മാവ് ഉള്ളത്. അപ്പൊ ഇതില് നടുവിലത്തെ ഈ താമരത്തല ഈ 14 ലോകങ്ങളിൽ നടുവിലത്തെ ഇതിലാണ് ഭൂർലോകം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളൊക്കെ ഉള്ളത്. അതിന് മേലെ ദേവന്മാരുടെ ലോകം, പിതൃലോകം, അങ്ങനെ ഓരോരുത്തരുടെ തപസ്സികളുടെ മുനിമാരുടെ ഒക്കെ ലോകങ്ങളാണ് മേലെ വരുന്നത്. ഏറ്റവും മേലെയുള്ളതാണ് സത്യലോകം, ബ്രഹ്മലോകം എന്ന് പറയുന്നത്, ബ്രഹ്മാവിന്റെ ലോകം എന്ന് പറയുന്നത്. അതിന് താഴെ വരുന്നത് പാതാള ലോകങ്ങളാണ്. അതല, വിതല, സുതല, രസാതല, പാതാള എന്ന് പറഞ്ഞിട്ട് താഴത്തേക്ക് ഇങ്ങനെ ഓരോ ഏറ്റവും അവസാനം പാതാളം, ഹെൽ എന്ന് നമ്മൾ പറയുന്നത് അങ്ങനെ വരും. അങ്ങനെയാണ് ഈ ഇതുള്ളത്, ഗ്രഹവ്യൂഹങ്ങളുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യും? ഈ ഗർഭോദക സായിയുടെ വിഷ്ണുവിന്റെ ഇതില് ബ്രഹ്മാവ് വരുമല്ലോ. ബ്രഹ്മാവിന് ജ്ഞാനം കൊടുക്കുകയാണ് സൃഷ്ടിക്കുള്ളത്. എന്നിട്ട് സൃഷ്ടികൾ, അപ്പൊ വൈവിധ്യമാർന്ന പ്രകൃതി സൃഷ്ടിക്കുന്നത് ആരാണ്? ഗർഭോദക സായി വിഷ്ണു ആണ്. അപ്പോഴാണ് വരുന്നത് ഇതിന്റെ ഉള്ളിലത്തെ ആ പ്രകൃതി, പ്രപഞ്ചത്തിന്റെ ഉള്ളില്. അതുവരെ ഗർഭോദക സായി വിഷ്ണു വരുമ്പോൾ ഇരുട്ട് മാത്രമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ പച്ചപ്പും എല്ലാ കാര്യങ്ങളും, ഇതിൽ കരയും ലാൻഡ് എല്ലാം വരുന്നത്, എന്താണ് പർവ്വതങ്ങളെല്ലാം വരുന്നത് ഗർഭോദക സായി വിഷ്ണുവിന്റെ ഇതിൽ നിന്നാണ് വരുന്നത്. അതോടൊപ്പം ജീവജാലങ്ങൾ വരും, അവർ ശരീരം വരും. അതിന്റെ ഉള്ളിലേക്ക് ആര് വരും? ക്ഷീരോദക സായി വിഷ്ണു ആത്മാവായിട്ട് വരും. ആ അതില് ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഈ ഓഷ്യന്റെ ഒരു സൈഡിലായിട്ട് നമുക്ക് ക്ഷീരോദക സായി വിഷ്ണു ശയിക്കുന്ന പാൽക്കടൽ കാണാം. ആ കടലിലാണ് ആരുള്ളത്? ക്ഷീരോദക സായി വിഷ്ണു ഉള്ളത്. ആ ക്ഷീരോദക സായി വിഷ്ണു ആണ് എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് വരുന്നത്.
അപ്പൊ ഇതാണ് സൃഷ്ടി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു കാലയളവ് ഈ ബ്രഹ്മാവിന്റെ മരിക്കണ സമയത്ത് ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ ഒരു പ്രളയം ഉണ്ടാവും. അപ്പോ ആ ഭാഗത്തുള്ള എല്ലാവരും എന്തുണ്ടാവും, ആ ഇതില് ഗർഭോദസായ വിഷ്ണുവിന്റെ ഇതിലേക്ക് ഉറങ്ങണ മാതിരിയാവും, നമ്മൾ അങ്ങനെ ലയിച്ചു പോവും ആ ഗുണങ്ങളോട് കൂടിയിട്ട്. അതുപോലെ ബ്രഹ്മാവിന്റെ ഒരു കാലയളവ് കഴിയൂലോ, മരിക്കൂലോ, ബ്രഹ്മാവ് മരിക്കുന്ന സമയത്ത് ഫുൾ പ്രളയമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ സൃഷ്ടി നടക്കുന്നത് ഭഗവാൻ ഇച്ഛ വരുമ്പോഴാണ്. പിന്നെ ബ്രഹ്മാവിന്റെ ഉറക്കം കഴിഞ്ഞ് ബ്രഹ്മാവ് എഴുന്നേൽക്കുന്ന സമയത്താണ് രണ്ടാമത് സൃഷ്ടി വരുന്നത്. അത് ട്രില്യൺ വർഷങ്ങളാണ് വരിക. 4.3 അങ്ങനെ 43 അത്രയും ട്രില്യൺ വർഷങ്ങൾ കഴിയുമ്പോഴാണ് ഇതൊക്കെ മാറി വരുന്നത്. കാരണം അത്രയും കാലയളവുണ്ട് ഒരു ബ്രഹ്മാവിന്റെ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ ആ പ്രളയം വരുമ്പോ എന്തുണ്ടാവും, ഈ അവിടെ ഉണ്ടായിരുന്ന ജീവജാലങ്ങൾ മുഴുവൻ അപ്പൊ ജീവിച്ചിരിക്കുന്ന എല്ലാവരും അതേ ഗുണങ്ങളോട് കൂടിയിട്ട് ഗർഭോദസായ വിഷ്ണുവിനെ ലയിക്കുകയാണ് ചെയ്യുന്നത്. ഉറങ്ങാൻ പോകുന്ന മാതിരി തന്നെയാണ്, അവർക്കൊന്നും അറിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും സൃഷ്ടി നടക്കുമ്പോ ഇപ്പൊ ഇപ്പൊ കലിയുഗമാണ് കഴിയുന്നത് അല്ലേ, അടുത്ത സത്യയുഗമാണ് വരാൻ പോണേ. അപ്പൊ സത്യയുഗത്തിൽ ജനിക്കാൻ യോഗ്യതയുള്ള ആൾക്കാരൊക്കെ സത്യയുഗത്തിൽ വീണ്ടും ജനിക്കും. കലിയുഗത്തിൽ പക്ഷെ പാപങ്ങൾ ചെയ്ത ആൾക്കാർക്കൊന്നും സത്യയുഗത്തിൽ ജനിക്കാൻ പറ്റില്ല കേട്ടോ, സാത്വികഗുണം വേണം. അപ്പൊ പിന്നെ കലിയുഗത്തിൽ ഇനി ആ ഗുണങ്ങളുള്ള ആൾക്കാർ വീണ്ടും അടുത്ത കലിയുഗം വരുമ്പോഴാണ് നമ്മൾ ജനിക്കുന്നത്. അപ്പൊ ഇങ്ങനെ സൃഷ്ടിയും സംഹാരവും മാറി മാറി നടന്നുകൊണ്ടിരിക്കും. ഇത് തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പൊ ഇതാണ് എന്റെ ഭൗതിക പ്രവൃത്തിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇനി മയാധ്യക്ഷേണ പ്രകൃതി, ഇത് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ ഈ നിയമം അനുസരിച്ച് വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് സൃഷ്ടി എന്ന് പറയുന്നത്. അവജാനന്തി മൂഢ മാനുഷ്യം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്നു എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു, എല്ലാറ്റിലും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ എന്താ പറയുന്നത്, പക്ഷേ നമ്മൾ ഈ ലോകത്തിലുള്ള ജനങ്ങൾ നമ്മൾ മൂഢന്മാർ, എസ്പെഷ്യലി കലിയുഗത്തിലുള്ള ആൾക്കാർ പറഞ്ഞു അല്ലെ, ബുദ്ധി കുറവാണ് എന്നുള്ളത്, ആയുസ് കുറവാണ്, ബുദ്ധി കുറവാണ്, മന്ദസുമന്ദമതയോ എന്നാണ് പറയുന്നത്. അപ്പോ അവരെന്താ വിചാരിക്കുന്നത്, മനുഷ്യ അവതാരത്തില് ഭഗവാൻ ജനിച്ചത് ആരൊക്കെയായിട്ടാണ്, ശ്രീരാമദേവനായിട്ട് ജനിച്ചു, കൃഷ്ണനായിട്ട് ജനിച്ചു അല്ലെ. അപ്പൊ അവരെന്താണ് കണ്ടത്, ഏതോ മാജിക് പവറുള്ള അമാനുഷിക ശക്തിയുള്ള ഏതോ മനുഷ്യരൂപങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ ഇതിനെ അവർ സച്ചിദാനന്ദ രൂപമായിട്ടാണ് കാണുന്നില്ല. ഒരു മനുഷ്യന്റെ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഒരു ശരീരമായിട്ടാണ്, ഈ ഓർമ്മ കുറവുള്ള ബുദ്ധി കുറവുള്ള ഒരു മനുഷ്യനായിട്ടാണ് ആരെ കാണുന്നത്, ഈ കൃഷ്ണനെയും ശ്രീരാമദേവനെയും ഒക്കെ കാണുന്നത്. എന്തുകൊണ്ടാണ് അതിന് കാരണം, അവരുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാൻ അതീന്ദ്രിയനാണെന്ന് വിചാരിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. കാരണം അവർ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നില്ല. പറഞ്ഞുല്ലോ, ഭക്തിയുള്ള ഒരാൾക്ക് മാത്രമാണ് ഭഗവാൻ കാണിച്ചു കൊടുക്കുള്ളൂ ഞാൻ ആരാണ് എന്നുള്ളത്. പക്ഷെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറഞ്ഞൂലേ, ഗോവർദ്ധന വർദ്ധത്തിനെ ഇങ്ങനെ ഉയർത്തി ചെറുവരില്, അതുപോലെ പൂതന മോക്ഷം, എത്ര ചെറിയ കുട്ടിയായിരുന്നു അന്ന് പൂതനയുടെ ഇത് നടത്തുന്ന സമയത്തിൽ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. അതുപോലെ അസുരന്റെ അഖാസുരന്റെ വധം, അങ്ങനെ കുറെ അസുരന്മാരെ വധം നമ്മൾ അതിൽ പഠിച്ചിട്ടുണ്ട്, ചെറിയ കുട്ടി ചെയ്യുന്നത് പറ്റാത്തത്. അങ്ങനെ നമുക്ക് ആലോചിക്കാം, അത് അമാനുഷിക ശക്തിയാണ് എന്ന് നമ്മൾ വിചാരിച്ചോട്ടെ. പക്ഷെ ഭഗവാൻ അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ ഭഗവത്ഗീതയുടെ 11ാമത്തെ അധ്യായത്തിൽ വരും. അപ്പൊ വിശ്വരൂപത്തില് അത്രയും ഭീകരമാണ്. എന്താണ്, ഭഗവാന്റെ വായിൽ നിന്ന് എല്ലാവരും ഇങ്ങനെ ചതഞ്ഞറിഞ്ഞു പോകുന്ന ദംഷങ്ങൾ അത്ര വലുതായിട്ട്, ചോരയായിട്ട്, അത്രയും ഭീകര രൂപമാണ്. അതുപോലെ തന്നെ എല്ലാ ദേവന്മാരും പല തലകളായിട്ടാണ് അതിൽ കണ്ടിരുന്നത്. അപ്പൊ അത്രയും ഒരു ഭീകര രൂപം കാണിച്ചു കൊടുക്കുന്നുണ്ട് അർജുനന്. അപ്പൊ അങ്ങനത്തെ ഒരു ഭീകര രൂപം, ഈ എല്ലാ പ്രപഞ്ചങ്ങളുമുള്ള ഒരു ഭീകര രൂപം വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കൂ? ഒരാൾക്ക്, ഒരു മനുഷ്യന് കാണിക്കാൻ പറ്റും? ഇല്ല. കാരണം അത് ശരീരത്തിൽ വഹിക്കുന്ന ഒരാൾക്ക് മാത്രമാണ് അത് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ അല്ലെ. അതിൽ ഈ കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിൽ നിന്ന് തന്നെ എന്ത് മനസ്സിലാക്കണം, ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാൻ അതുപോലെ തന്നെ യശോദാമ്മയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് മണ്ണ് തിന്നിട്ട് വായ തുറക്കൂ ഉണ്ണി എന്ന് പറഞ്ഞപ്പോ എന്താ ചെയ്തത്, ഈ ലോകങ്ങൾ മുഴുവൻ കാണിച്ചു കൊടുത്തു. അതിൽ ഭീകരമായിട്ടല്ല കാണിച്ചു കൊടുത്തത്, ഈ പ്രപഞ്ചങ്ങൾ മുഴുവൻ ഭഗവാന്റെ വായിൽ കാണിച്ചു കൊടുത്തു അല്ലെ. അത് ഒരു സാധാരണ ആൾക്ക് ചെയ്യാൻ പറ്റുമോ? അത് വായിൽ വഹിക്കുന്ന ഒരാൾക്ക് മാത്രമാണ് അത് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ അല്ലെ. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ എന്താണ്, മൂഢന്മാരായിട്ടുള്ള ആൾക്കാർ എന്താ വിചാരിക്കുന്നത്, ഭഗവാൻ ഒരു സാധാരണ ആളാണെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. മോകാശ മോഹകർമാണോ മോഹജ്ഞാന വിജേതസഖ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിതാഹ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകർഷരാകുന്നു.
ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അപ്പൊ അവര് ഭഗവാനെ ഒരു മനുഷ്യനായിട്ട് കാണുന്ന കാരണം കൊണ്ട് അവരെന്താണ് വിചാരിക്കുന്നത്? അവർക്ക് ദൈവമുണ്ടെന്ന് അറിയില്ല. നമ്മളാണ് യജമാനൻ. ഇതിനു മുമ്പ് പറഞ്ഞു അല്ലേ, നമ്മള് കെമിക്കൽ റിയാക്ഷൻ മൂലമായിരിക്കാം നമ്മൾ ഉണ്ടായിട്ടുള്ളത്. അതിന്റെ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത്. ഓരോരുത്തരിലും അതിലെ വികാരങ്ങളും വിചാരങ്ങളൊക്കെ വരുന്നത് അവര് എന്താണ് ഇതിന്റെ ദേഹത്തിന്റെ ഉള്ളിലുള്ള ഈ കെമിക്കൽസിന്റെ പ്രൊപ്പോർഷൻസിന്റെ വ്യത്യാസം കൊണ്ടാണ്. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഭൗതികശാസ്ത്രം പറയുന്നത്. അപ്പൊ അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർ ആയതുകൊണ്ട് ഭഗവാന്റെ ഈ ശക്തികളെ കുറിച്ച് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്തുണ്ടാവും? നമ്മൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം എന്നുള്ളൊരു മനോഭാവം വരും. അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് അടുത്ത ജന്മത്തില് നമ്മൾ എങ്ങനെയൊക്കെയാണ് ജനിക്കുക, അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ എത്ര സൂക്ഷിച്ച് ചെയ്യണം, നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്, ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് ഭഗവത്ഗീതയാണ് അല്ലെ. ഇത് മനസ്സിലാക്കാത്ത ഒരാൾക്ക് എന്താ വിചാരിക്കുന്നത്? നമ്മൾക്ക് ഈ ജന്മം കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ജന്മം, കാരണം അവർ ആത്മാവിനെ കുറിച്ച് അറിയുന്നില്ല. നമ്മൾ ഈ ശരീരം നശിക്കുമ്പോൾ എല്ലാം നശിച്ചു എന്നാണ് അവർ വിചാരിക്കുന്നത്. ആത്മാവ് പുറത്തു പോകുന്നു എന്നുള്ളത് അവർക്ക് അറിയില്ല. അപ്പൊ എന്താ നടക്കുന്നത്? അപ്പൊ നമ്മൾ മരിച്ചു കഴിയുന്നതോടുകൂടി എല്ലാം നശിക്കുന്നു എന്ന് വിചാരിക്കുന്നത് കൊണ്ട് ഈ ജന്മത്തില് നമ്മൾക്ക് എന്ത് കർമ്മങ്ങൾ വേണമെങ്കിൽ ചെയ്യാം. ഒരാളെ കൊന്നാലും നമ്മൾക്ക് അതിന് ഫലമില്ല. എന്ത് വേണമെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡ് വരികയാണ്, ഒരു ഭയമില്ലായ്മ. നമുക്ക് ഒന്നിനെയും പേടിയില്ല എന്നുള്ള ഒരു അവസ്ഥ വരും. അപ്പൊ എന്തുണ്ടാവും? നമ്മൾ എന്ത് പാപകർമ്മങ്ങളും വേണമെങ്കിൽ ചെയ്യാനായിട്ട് തയ്യാറാവും. അതിന്റെ ഫലമായിട്ട് എന്തുണ്ടാവും? നമ്മൾക്ക് ശരിയായിട്ടുള്ള ജ്ഞാനമല്ല കിട്ടുന്നത് അല്ലെ. അപ്പൊ നമ്മളുടെ യഥാർത്ഥ ഇതെന്ന് പറയുന്നത് ആത്മാവിന്റെ ഗുണം മുഴുവൻ നശിക്കണ മാതിരിയാണ് നമ്മൾ ഉണ്ടാവുക. വീണ്ടും വീണ്ടും നമ്മൾ അധപ്പതിച്ചുകൊണ്ടിരിക്കും. വീണ്ടും ഈ ലോകത്ത് വന്ന് കഷ്ടങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതി ആശ്രിതാഹ ഭജന്ത്യ അനന്യ മനസ്സോ ജ്ഞാത്വാഭൂതാദിമവ്യയം. അപ്പൊ അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവ്വഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാൻ എന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്നെ സേവനത്തിൽ മുഴുകുന്നു. എന്നാൽ ഈ ശാസ്ത്രജ്ഞാനുള്ള ആൾക്കാർക്ക് അറിയാം എന്താണ്? എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ശാശ്വതമല്ല, അതൊരു ദുഃഖാലയം മാത്രമാണ്. നമ്മൾക്ക് ദുഃഖങ്ങൾ മാത്രമാണ് ഇവിടെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യും? ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ അങ്ങനത്തെ ആൾക്കാരെ ഭഗവാൻ രക്ഷിച്ചുകൊണ്ടിരിക്കും. ഭഗവാന്റെ പൂർണ്ണ സംരക്ഷണം അവർക്ക് ഉണ്ടാവും എന്നാണ് പറയുന്നത്. നമ്മൾ പൂർണ്ണമായും ഭഗവാന്റെ അടിയറവ് പറഞ്ഞാൽ ഗജേന്ദ്രനെ പോലെ, ദ്രൗപതിയെ പോലെ അവരെല്ലാം ഭഗവാൻ രക്ഷിച്ചു അല്ലെ. നമ്മളെയും ഭഗവാൻ രക്ഷിക്കും. ഇവിടെ മാധവേന്ദ്രപുരി എന്ന് പറയുന്ന ഒരു ആചാര്യനെ, വൈഷ്ണവാചാര്യനെയാണ് കാണിക്കുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവായ ഈശ്വരപുരിയുടെ അച്ഛനാണ് മാധവേന്ദ്രപുരി എന്ന് പറയുന്നത്. അത്രയും വരിഷ്ഠനായിട്ടുള്ള ഒരു വൈഷ്ണവനാണ്. അപ്പൊ അദ്ദേഹം വന്നു കഴിഞ്ഞിട്ട് വൃന്ദാവനത്തില് നമ്മള് ഗോവർദ്ധന പരിക്രമ ചെയ്യും. ഗോവർദ്ധനപുരം പർവ്വതം മുഴുവൻ നമ്മൾ ചുറ്റി നടന്നു വരും. അതൊരു 24-25 കിലോമീറ്റർ ഉണ്ട്. അത് നടന്നു വന്നു കഴിയുമ്പോൾ നമ്മൾ ക്ഷീണിക്കും അല്ലെ. അന്ന് ഒന്നും കഴിച്ചിട്ടില്ല, ഫാസ്റ്റിംഗ് ആയിട്ടാണ് മാധവേന്ദ്രപുരി പോകുന്നത്. തിരിച്ചു വന്ന ഒരുപാട് തളർന്ന് വന്ന മരത്തിന്റെ താഴെ ഇരിക്കുമ്പോ ഒരു കുട്ടി, ഗോപാൽ എന്ന് പറഞ്ഞൊരു കുട്ടി വന്നിട്ട് കുറച്ച് പാല് കൊണ്ടുവന്ന് കൊടുക്കാണ്, കുടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ മാധവേന്ദ്രപുരി ചോദിക്കും, ഞാൻ വിശന്നാണ് ഇരിക്കുന്നത്, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, നിനക്ക് എങ്ങനെ അറിയാം എന്ന് പറയും. ഇവിടെ ആരും, ഈ വൃന്ദാവനത്തിൽ ആരും വിശന്നിരിക്കാൻ പാടില്ല എന്ന് അമ്മ പറഞ്ഞു. എന്നിട്ട് എന്റെ കയ്യിൽ പാല് തന്നിച്ചതാണ്, കുടിച്ചോളൂ, ഞാൻ പിന്നെ വന്നിട്ട് പാത്രം വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പോവാണ് കുട്ടി. പിന്നെ കുട്ടി വരുന്നില്ല. പക്ഷെ അന്ന് രാത്രി അതേ കുട്ടി മാധവേന്ദ്രപുരിയുടെ സ്വപ്നത്തിൽ വന്നിട്ട് പറയുകയാണ്, ഞാനാണ് നിങ്ങൾക്ക് പാല് കൊണ്ടുവന്നത്. അപ്പോ ഞാൻ എന്താണ് ഗോപാലനായിട്ടുള്ള ആ ഒരു ഡീറ്റി, അതായത് വിഗ്രഹം അവിടെ മണ്ണില് പണ്ട് മുസ്ലിം ആക്രമിക്കാൻ വന്നു കഴിഞ്ഞപ്പോ അവിടുത്തെ പൂജാരി വന്നിട്ട് ഇവിടെ വന്ന് വൃന്ദാവനത്തിലെ കാടുകളിൽ, ഗോവർദ്ധന പർവ്വതത്തിന്റെ അടുത്തുള്ള കാടിന്റെ കുഴിച്ചിട്ടിട്ടുണ്ട്. അതിനെ പുറത്തെടുത്ത് കഴിഞ്ഞിട്ട് പൂജിക്കാൻ തുടങ്ങണം, ഒരു അമ്പലം ഉണ്ടാക്കണം എന്ന് പറയുകയാണ്. എന്നിട്ട് മാധവേന്ദ്രപുരി പിറ്റേ ദിവസം അവിടുത്തെ ആൾക്കാരെയൊക്കെ വിളിച്ച് അവിടെ വന്ന് പർട്ടിക്കുലർ സ്പോട്ടിൽ വന്ന് കുഴിച്ചു നോക്കുമ്പോൾ ആ വിഗ്രഹം അവിടെ നിന്ന് കിട്ടും. എന്നിട്ട് ഇപ്പോഴും ആ അമ്പലം ഉണ്ട് ഗോവർദ്ധന പർവ്വതത്തിന്റെ അരികിലായിട്ട്. അപ്പൊ എന്താണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്? തന്റെ ഭക്തൻ വിശന്നിരിക്കുന്നത് പോലും ഭഗവാൻ നോക്കിയിട്ട് അതിനുള്ള പരിഹാരം നമ്മൾക്ക് ഉണ്ടാക്കും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ എന്ത് വേണം? നമ്മൾക്ക് പൂർണ്ണ വിശ്വാസം വേണം ഭഗവാനെ. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സതതം കീർത്തയന്തോ മാം, സതതം എല്ലായ്പ്പോഴും എന്റെ കീർത്തനങ്ങൾ. അപ്പൊ അവരെന്താ ചെയ്യുക?
അപ്പൊ അങ്ങനത്തെ ആൾക്കാരും ഭഗവാന്റെ പൂർണ്ണ ഭക്തിയുള്ളവർ എന്ത് ചെയ്യും? എല്ലായ്പ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കും. ഭഗവാന്റെ കീർത്തനങ്ങൾ നമ്മൾ ഹരിദാസ് ഠാക്കൂറിനെ കുറിച്ച് പറഞ്ഞു അല്ലെ, 3 ലക്ഷം നാമങ്ങൾ ഡെയിലി ചെല്ലിയായിരുന്നു. ഈ ഹരിദാസ് ഠാക്കൂറിന്റെ ഒരു കഥയുണ്ട്. ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്ത് ഒരു ഹരിദാസ് ഠാക്കൂറിനെ ഡിസ്ട്രാക്ട് വരുത്താനായിട്ട് അതിന് നാമം ജപിക്കാൻ നിർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രൊസ്റ്റിറ്റ്യൂട്ട്, ഒരു വേശ്യ ആയിട്ടുള്ള ഒരു സ്ത്രീയെ അവരുടെ അടുത്ത് പറഞ്ഞേക്കുകയാണ്. അപ്പൊ എന്നിട്ട് ആ സ്ത്രീ വരും, എന്നിട്ട് പറയും എനിക്ക് അങ്ങയുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് പറയും. അപ്പോ ഹരിദാസ് ഠാക്കൂർ പറയും വിരോധമില്ല, ഒന്നും അവർ എതിർത്ത് പറയുന്നത് വിരോധമില്ല. പക്ഷേ ഞാൻ 3 ലക്ഷം നാമം ചൊല്ലിക്കഴിഞ്ഞിട്ടാണ് എന്ത് ഭൗതിക പ്രവൃത്തികളും ചെയ്യുള്ളൂ, എന്റെ 3 നാമജപം കഴിയണമെന്ന് പറഞ്ഞിട്ട് നാമം ജപിക്കാൻ തുടങ്ങും. രാത്രി മുഴുവൻ വെയിറ്റ് ചെയ്യും ആ സ്ത്രീ അവിടെ ഇരുന്ന്, പക്ഷെ നാമജപം തീരില്ല. പക്ഷെ ഈ നാമം മുഴുവൻ അവർ കേട്ടുകൊണ്ടിരിക്കും. 2ാമത്തെ ദിവസം ഇത് തന്നെ ആവർത്തിക്കും. 3ാമത്തെ ദിവസം കഴിയുമ്പോഴേക്കും ആ സ്ത്രീ ഒരു പൂർണ്ണ ഭക്തിയായിട്ട് മാറുകയാണ്. എന്നോട് ക്ഷമിക്കണം, എന്നിങ്ങനെ ആൾക്കാർ പറഞ്ഞതാണ്, ഞാൻ അങ്ങയോട് വളരെ തെറ്റാണ് ചെയ്തത്, അങ്ങയുടെ ഭക്തിയുടെ മുമ്പിൽ ഞാൻ നമിക്കുന്നു, എന്നെ ഒരു ശിഷ്യയായിട്ട് സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ ശിഷ്യയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോ അതാണ് ഒരു ശുദ്ധ ഭക്തന്റെ ശക്തി എന്ന് പറയുന്നത്. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? എല്ലായ്പ്പോഴും കീർത്തനങ്ങൾ. അപ്പൊ അവരുടെ ഓരോ വാക്കുകൾക്കും അത്രയും പ്രാധാന്യമുണ്ട്, അത്രയും ശക്തിയുണ്ട്. പണ്ട് ബ്രാഹ്മണരൊക്കെ ശപിക്കുമ്പോൾ ആ ശാപം എന്തുകൊണ്ടാണ് വലിച്ചിരുന്നത്? അവർ ശുദ്ധഭക്തന്മാരായിരുന്നത് കൊണ്ടാണ്. അപ്പൊ എന്ത് ചെയ്യണം? അവരെന്തൊക്കെയാ ചെയ്യുക? നിശ്ചയദാർഢ്യത്തോടെ. അപ്പോ അതായത് നമ്മൾ ഒരിക്കലും നിർത്തില്ല എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട് എന്ത് ചെയ്യും? ഭഗവാനെ ധ്യാനിക്കും, അതിനുവേണ്ടിയുള്ള ഭക്തിയുത സേവനങ്ങൾ ചെയ്യും. അതുപോലെ ഭഗവാനുമുള്ള എപ്പോഴും അവരെ ഏത് ഭാവത്തിലുണ്ടാവുന്നത്? ദണ്ഡ നമസ്കാരം ചെയ്യുന്നത് പ്രണമിച്ചുകൊണ്ട് എളിമയോട് കൂടിയിട്ടാണ് ഉണ്ടാവുക. അപ്പൊ അങ്ങനെയാണ് ഭക്തിയോട് കൂടിയിട്ട് ഇവര് ആരാധിക്കുക. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഭക്തിയോട് കൂടി ആരാധിക്കേണ്ടത്? എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കുക, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിക്കുക, അതുപോലെ ഭഗവാന്റെ മുമ്പിൽ എളിമയോട് കൂടിയിട്ട് നമസ്കരിച്ചുകൊണ്ട് ആ ഭാവത്തോടു കൂടി എപ്പോഴും ഭഗവാനെ ആരാധിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പിതാഹമസ്യ ജഗതോ ബാധാദാ പിതാമഹ വേദ്യം പവിത്രമോങ്കാര ഋക്സാമായ ജുരേവജ. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ, അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പിതാഹമസ്യ ജഗതോ, ഈ ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും എല്ലാം ഞാൻ തന്നെ, എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഞാൻ എല്ലാവരും. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിനെ രക്ഷിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ. അതുപോലെ അതിനെ നശിപ്പിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ ഒരു സുനാമി വന്നിട്ട്, പ്രളയം വന്നിട്ട് എല്ലാം നാശം ഉണ്ടാക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അതുപോലെ എന്താണ്? പവിത്രമാണ്. ഭഗവാനെ കുറിച്ചുള്ള എല്ലാം പവിത്രമാണ്. അതിൽ ഒരു അശുദ്ധിയില്ല. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു അല്ലെ, ദ്വന്ദ്ങ്ങളില്ല. ഭഗവാനെ സംബന്ധിച്ച് ഭഗവാന്റെ നാമത്തിൽ എല്ലാം ഭഗവാന്റെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്. അവിടെ പരിശുദ്ധി മാത്രം, ഒരു ചീത്ത വികാരങ്ങളും അവിടെ ഇല്ല, നല്ല ഗുണങ്ങൾ മാത്രമാണ് അവിടെ ഉള്ളത്. അതുപോലെ പ്രണവം, ഇതൊക്കെ നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ. അതുപോലെ വേദങ്ങൾ എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള അറിവ് തരുന്നതാണ്. അപ്പൊ എല്ലാ വേദങ്ങളും ഭഗവാൻ എഴുതിയിട്ടുള്ളതാണ്. വേദവ്യാസനാണ് വേദങ്ങൾ എഴുതിയെന്ന് പറയും. പക്ഷെ വേദവ്യാസൻ എന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരമാണ്, കൃഷ്ണദ്വൈപായനൻ എന്നാണ് പറയുക. അപ്പോ എല്ലാ വേദജ്ഞാനങ്ങളും ഭഗവാനിൽ നിന്ന് വന്നതാണ്. ബ്രഹ്മാവിന് വേദജ്ഞാനം പറഞ്ഞു കൊടുത്തിട്ടാണ് അതിനുശേഷമാണ് സൃഷ്ടി നടത്താൻ പറ്റിയത് അല്ലേ. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് അമ്മയോട്, എങ്ങനെയാണ് പറയുന്നത്? ബ്രഹ്മാവ് ജനിച്ചതിന് ശേഷം എല്ലാം ഇരുട്ടാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ കുറെ നാള് കഴിയുമ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ താമരത്തണ്ടില് ഈ 14 ലോകങ്ങൾ ചുറ്റിക്കൊണ്ടിരിക്കും ബ്രഹ്മാവ്. അപ്പൊ ഭഗവാൻ വന്നിട്ട് പറയാണ് തപ എന്ന് പറയാണ്, തപസ് ചെയ്യൂ. എന്നിട്ട് ബ്രഹ്മാവ് തപസ് ചെയ്യുമ്പോഴാണ് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ആ ബോധം ബ്രഹ്മാവിന് വരുന്നത്, ഭഗവാൻ പകർന്നു കൊടുക്കുന്നത്. അപ്പൊ ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാത്തിന്റെയും അടിസ്ഥാനവും ശാശ്വത ബീജവും ഞാൻ തന്നെ. അതെല്ലാം നമ്മൾ പറഞ്ഞതാണല്ലേ. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനായിരിക്കണം. അതുപോലെ ഭരണകർത്താവ്, അപ്പൊ ഭഗവാനിൽ നിന്നാണ് എല്ലാം സൃഷ്ടിച്ചത്, ഭഗവാന്റെ അധീനത്തിലാണ് ഈ പ്രപഞ്ചമുള്ളത്. അപ്പൊ ഭരണകർത്താവ് ആരാണ്? ഭഗവാനാണ്. പ്രഭു സാക്ഷിയായിട്ട് എല്ലാവരുടെ ഉള്ളിലും ഉള്ളതാരാണ്? പരമാത്മാവായിട്ടുള്ളതാണ് ഭഗവാനാണ്. ഭഗവാനാണ് ഓരോരുത്തരെ പറ്റിയിട്ടും അറിയുക. ഈ ലോകത്തിലെ എല്ലാത്തിനെ പറ്റിയിട്ടും അറിവുള്ളത് ആരാണ്? ഭഗവാനാണ്. കാരണം എന്താണ്? എല്ലാവരിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. അതുപോലെ ഉറ്റമിത്രം, നമ്മൾ ഇതിനു മുമ്പ് കഥ പറഞ്ഞു അല്ലെ, 4 ഭാര്യമാരുടെ ഒരു കഥ. അപ്പൊ പറഞ്ഞു ആരാണ് നമ്മുടെ കൂടെ ഈ ആത്മാവിന്റെ കൂടെ വരുന്നത്? പരമാത്മാവ് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ ശരീരം വരുന്നുണ്ടോ? നമ്മുടെ കൂടെയുള്ള നമ്മുടെ ബന്ധുക്കൾ ആരെങ്കിലും വരുന്നുണ്ടോ? ആരും വരുന്നില്ല അല്ലെ. നമ്മുടെ കൂടെ വരുന്നത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളുടെ മിത്രം എന്ന് പറയുന്നത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഭഗവാൻ എപ്പോഴും നമ്മൾക്ക് നല്ലത് മാത്രമേ പറഞ്ഞു തരുള്ളൂ. ഇനി ഒരു ജന്മം വേണ്ടാന്നല്ലേ ഭഗവാൻ നമ്മളോട് പറയുന്നത്. അതുകൊണ്ടല്ലേ പറയുന്നത് എന്റെ അടുത്തേക്ക് തിരിച്ചു വരൂ, ഭക്തിയുത സേവനങ്ങൾ ചെയ്യൂ എന്ന് പറയുന്നത്. അതുപോലെ ശാശ്വതമായ ബീജം. അപ്പൊ സൃഷ്ടി നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു വിത്ത് വേണം അല്ലെ. ആ വിത്ത് ആരാണ്? ഭഗവാനാണ്.
ഭഗവാനാണ് ബ്രഹ്മാവിന് ആ കഴിവ് കൊടുത്തിട്ടുള്ളത് അല്ലെ, രണ്ടാമത് സൃഷ്ടി നടത്താനുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഉണ്ടാവോ? ഇല്ല. അല്ലയോ അർജുന? അപ്പൊ എന്താണ് പറയുന്നത് ഇവിടെ? മഴ പെയ്യിക്കുന്നത്, നിർത്തുന്നത് എല്ലാം ഭഗവാനാണ്. ഈ പ്രകൃതിയിലുള്ള ഓരോ കാര്യങ്ങളും ഭഗവാന്റെ നിയന്ത്രണത്തിലാണുള്ളത്. അമൃതവും മൃത്യുവും. അമൃതം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഭഗവത്ധാമത്തിലേക്ക് പോയാൽ വീണ്ടും നമ്മൾക്ക് മരണമില്ല അല്ലെ, നമ്മൾ ഇമ്മോർട്ടൽ ആണ്. അതാണ് അമൃതം എന്ന് പറയുന്നത്. മൃത്യു എന്ന് പറയുന്നതോ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ വന്ന് കളിക്കണമെങ്കിൽ ആ മരണം തരുന്നത് ആരാണ്? ഭഗവാനാണ്. ആത്മാവ് എന്ന് പറയുന്നതും നമ്മളുടെ ഉള്ളിലുള്ള സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും ഭഗവാനിലാണ് ഉള്ളത് അല്ലെ. അപ്പൊ അതാണ് ആത്മാവ് എന്ന് പറയുന്നത് നമ്മുടെ സൂക്ഷ്മ ശരീരമാണ്. ജഡവസ്തു എന്ന് പറയുന്നത് നമ്മുടെ പുറത്തുള്ള എല്ലാം ജഡവസ്തുക്കളും അതാണ്. എല്ലാം സൃഷ്ടിച്ചത് ഭഗവാനാണ്. സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പോ എന്താണ്, നമ്മൾക്ക് വേദപഠനങ്ങളൊക്കെ നടത്തിയിട്ട് അതിനനുസരിച്ചുള്ള യാഗങ്ങൾ നടത്താം, അതിനുള്ള പ്രവൃത്തികൾ നടത്താം. അതായത് നമ്മൾ ഇന്ദ്രനെ പ്രസാദിപ്പിക്കാം, ബ്രഹ്മാവിനെ പ്രസാദിപ്പിക്കാം, ശിവദേവനെ പ്രസാദിപ്പിക്കാം, ദുർഗാദേവിയെ പ്രസാദിപ്പിക്കാം. അതിനെല്ലാം വേദത്തിൽ നമ്മൾക്ക് പറഞ്ഞിട്ടുണ്ട് ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന്. അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ഭഗവാൻ ദേവതകളെ ആരാധിക്കുന്ന ആൾക്കാരൊക്കെ മരിച്ചു കഴിയുമ്പോൾ എന്തുണ്ടാവും? ആ ലോകങ്ങളിലേക്ക് പോകും. ആ ലോകങ്ങളിൽ പോയ എന്താ ഗുണം? ഇവിടത്തെക്കാളും നല്ല സുഖമാണ് അവിടെ. അവിടെ സോമപാനം ചെയ്യാം എന്നൊക്കെയാണ് പറയുക. അത്രയും സുന്ദരികളായിട്ടുള്ള സ്ത്രീകളുടെ പരിചരണം നമ്മൾക്ക് ലഭിക്കും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പൊ അത്രയും സുഖമായിട്ട് അവിടെ ജീവിച്ചു കഴിഞ്ഞാൽ, പക്ഷെ എന്താണ് അവിടുത്തെ ദോഷം എന്ന് പറയുന്നത് എന്നുണ്ടെങ്കിൽ എന്താണ് താഴെ പറയുന്നത്? ഇങ്ങനെ സ്വർഗീയമായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. എന്തുണ്ടാവും? അതിൽ പുണ്യങ്ങൾ കഴിയുമ്പോൾ, നമ്മൾ സമ്പാദിച്ച പുണ്യങ്ങൾ കൊണ്ടാണ് നമ്മൾ അങ്ങനെ പോകുന്നത് അല്ലെ, ഈ യജ്ഞങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ആ പുണ്യങ്ങൾ കഴിയുമ്പോൾ എന്തുണ്ടാവും? നമ്മൾ ഈ ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരണം, വീണ്ടും നമ്മൾ ജന്മം എടുക്കണം. അപ്പൊ പെർമനന്റ് ആയിട്ടുള്ള ഒരു സ്ഥാനമല്ല ഈ സ്വർഗ്ഗലോകങ്ങൾ. നമ്മൾ ഇവിടെ പറയുന്ന ദേവന്മാരുടെ ലോകങ്ങൾ എന്നൊക്കെ പറയുന്നത്, അവർക്കും മരണമുണ്ട്. ബ്രഹ്മാവിന്റെ ആയുസ് അവസാനിപ്പിക്കുമ്പോൾ എല്ലാ ദേവന്മാരും അതോടുകൂടി അവസാനിക്കും. വീണ്ടും വിഷ്ണു സൃഷ്ടി നടത്തൂലോ, ആ സൃഷ്ടിയുടെ സമയത്താണ് വീണ്ടും ഇവരെല്ലാം പുനർജനിക്കുന്നത്. അപ്പൊ അവിടെ ലോകത്ത് പോയാലും നമ്മൾക്ക് രക്ഷയൊന്നുമില്ല, വീണ്ടും ഇവിടേക്ക് തിരിച്ചു വരണം. അപ്പൊ എന്ത് ചെയ്യണം? ആത്മീയ ധാമത്തിലേക്ക് പോകണം, ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മൾ പോകണം. അപ്പൊ ഇവിടെ ഒരു ജയന്റ് വീലാണ് കാണിക്കുന്നത്. ജയന്റ് വീല് മേലെ പോയി കഴിഞ്ഞാൽ എന്തായാലും താഴെ തിരിച്ചു വരണല്ലേ, അവിടെ മേലെ പോയി സ്ഥിരമായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെയാണ്. അതുപോലെ ഈ സൈക്കിൾ നോക്കൂ, താഴെ വന്നാൽ മേലേക്ക് പോകണം, മേലെ നിന്ന് താഴേക്ക് വന്നിട്ട് മേലേക്ക് പോകണം, അങ്ങനെയാണുള്ളത് അല്ലെ. ഒരു സ്ഥിരതയില്ല ഇതിനൊന്നും എന്നാണ് പറയുന്നത്. അനന്യാ ചിന്തയന്തോ മാം യേ ജനാ പരിഭാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യകം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വേറെ ചിന്തയില്ലാതെ ഭഗവാനെ മാത്രം ചിന്തിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ ആരാണോ ഭഗവാനെ ആരാധിക്കുന്നത് അവർക്ക് വേണ്ടതൊക്കെ ഭഗവാൻ കൊടുക്കും എന്ന് പറഞ്ഞത് അല്ലെ. അപ്പോ എന്താണ്, ഭഗവാനോട് ശരണാഗതി പ്രാപിച്ച എല്ലാവർക്കും. അപ്പൊ നമ്മൾ കുറേ ഉദാഹരണങ്ങൾ കണ്ടു കഴിഞ്ഞതാണ് അല്ലെ. ധ്രുവ മഹാരാജാവിന് പണം കൊടുത്തു, ഒരു ധ്രുവലോകം തന്നെ ഉണ്ടാക്കി കൊടുത്തു. സുദാമാവിന് എന്താ ചെയ്തത്? അത്രയും എന്താണ് ഒരു മാളികയാണ് പണിത് കൊടുത്തത് അല്ലെ. അപ്പൊ ഭഗവാന്റെ വേറെ ആഗ്രഹങ്ങളില്ലാതെ, അതാണ് നമ്മൾ എനിക്കൊരു മാളിക വേണം എന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് തന്നൊന്നും വരില്ല. വേറെ ചിന്തകളില്ലാതെ ഞാൻ ഭഗവാനെ പ്രീതിപ്പെടുത്തണം, ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് നമ്മൾ ഭഗവാനെ കാണുകയല്ല വേണ്ടത്, ഭഗവാൻ നമ്മളെ കാണുകയാണ് വേണ്ടത്. നമ്മളൊരു അമ്പലത്തിന്റെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണാം അല്ലെ, ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്തായിരിക്കും അവിടുത്തെ ഒരു ഇടിയെന്ന് ആലോചിച്ചു. ആ നടയിൽ അങ്ങോട്ട് എത്തുമ്പോ അതുവരെയുള്ള ക്യൂ കൂടി ഒരുമാതിരി നീറ്റായിട്ട് പോകും. അത് കഴിഞ്ഞാൽ നടയിൽ എത്തിക്കഴിഞ്ഞിട്ട് ആ കുറച്ച് ദൂരം ഭഗവാന്റെ അടുത്ത് എത്തുന്ന സമയത്തുള്ള ഒരു ഇടി, ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അതിന്റെ ഉള്ളിൽ അമങ്ങി പോണ മാതിരി ഉണ്ടാവുക അല്ലെ. അപ്പൊ എന്തിനാണ്, അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ തിക്കി പോകുന്നത്? നമ്മൾക്ക് ഭഗവാനെ കാണണം, നമ്മൾക്ക് ഭഗവാനെ കാണണം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഭഗവാനെ കണ്ടതുകൊണ്ടായില്ല, ഭഗവാൻ നമ്മളെ കാണണം. അപ്പൊ അതിനനുസരിച്ചുള്ള പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാൻ നമ്മളെ കാണാനുള്ള പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഭഗവാനെ കാണാനുള്ളതല്ല. അതിനേക്കാൾ ഇമ്പോർട്ടന്റ് അതാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ എന്താണ്, ഭഗവാൻ നമ്മളെ കണ്ടാൽ, നമ്മളിൽ പ്രീതിപ്പെട്ട് കഴിഞ്ഞാൽ ആവശ്യമുള്ളതെല്ലാം ഭഗവാൻ തന്നെ തരും എന്നാണ് പറയുന്നത്. ദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാനിദാഹ തേബി മാമേവ കൗന്ദേയ യജന്ത്യ വിത്തി പൂർവകം. മറ്റ് ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരെങ്ങനെ ചെയ്യുന്നത് വിധി പ്രകാരമല്ല. അപ്പൊ ഇവിടെ ഇനി പറയുന്നത് ദേവതകളെ ആരാധിക്കുന്ന കാര്യമാണ്. അപ്പൊ പറഞ്ഞു അല്ലെ, വേദങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരവരുടെ ലോകത്ത് പോവാന്ന് പറഞ്ഞു.
പക്ഷേ ആ പ്രാർത്ഥന നമ്മൾ എന്ത് ഞങ്ങൾ ചെയ്താലും അത് പോകുന്നത് ശരിക്കും ഭഗവാനാണ്. ഭഗവാന്റെ പെർമിഷൻ ഇല്ലാണ്ട് ഇവർക്കൊന്നും ഭഗവാന്റെ ഓഫീസേഴ്സ് ആണ് അല്ലേ എല്ലാവരും. അപ്പൊ ഭഗവാന്റെ പെർമിഷൻ ഇല്ലാണ്ട് ഇവർക്കൊന്നും നമുക്ക് സാങ്ഷൻ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് കിട്ടും? ഇപ്പൊ അർജുനന്റെ കാര്യത്തിൽ നമ്മൾ കുറെ കാര്യങ്ങൾ കണ്ടു അല്ലെ. അഗ്നിദേവനാണ് എന്ത് കൊടുത്തത്? ആ രഥം കൊടുത്തതെന്ന് പറഞ്ഞു. നമ്മൾ വിജയസൂചകമായിട്ടുള്ള ഇത് പറയുമ്പോ ഗാന്ധീവത്തിലെ ശരമൊഴിയില്ല എന്ന് പറഞ്ഞു. അതൊരു വേറെ ദേവൻ കൊടുത്തതാണ് അല്ലെ. അങ്ങനെ ഓരോന്നും. അതുപോലെ ശംഖ്, അർജുനന്റെ ശംഖും ദിവ്യമാണ്. ദിവ്യമായിട്ടുള്ള ഓരോ കാര്യങ്ങളും അർജുനന് പല ദേവതമാരാണ് കൊടുത്തത്. പക്ഷെ അർജുനൻ ആരെയാണ് ആരാധിച്ചിരുന്നത്? ഭഗവാൻ കൃഷ്ണനെയാണ്. ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുമ്പോൾ മറ്റ് ദേവതകളെല്ലാം സന്തോഷിച്ച് അർജുനന് കൊടുത്ത കാര്യങ്ങളാണ് അത്. അർജുനൻ ഒരിക്കലും ഈ ദേവതമാരുടെ ഉപാസകനായിരുന്നില്ല എന്നുള്ളത് ആലോചിക്കണം. അപ്പൊ എന്താണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്? അപ്പം ദേവതകളെ ആരാധിക്കുക എന്ന് പറയുന്നത് അത് അവിധിപൂർവകമാണ്. കാരണം നമ്മൾ ഇലകൾക്കും ചെടിയുടെ തണ്ടിനൊക്കെ വെള്ളം ഒഴിക്കണ മാതിരിയാണ്. അത് പൂർണ്ണ ഫലം കിട്ടില്ല. കാരണം ഒരു ദേവതയെ ആരാധിച്ചു കഴിഞ്ഞാൽ മറ്റു ദേവതകളെ നമ്മൾ സന്തോഷിപ്പിക്കാൻ പറ്റില്ല. ഇപ്പൊ 30 ദേവതകൾ ഉണ്ടെന്നാ പറയാ അല്ലെ. അത്രയും ദേവതകൾക്ക് ഓരോരുത്തർക്കായിട്ട് നമ്മൾ പൂജ ചെയ്ത് ഓരോരുത്തരെയും നമുക്ക് സന്തോഷിപ്പിക്കാനായിട്ട് പറ്റുമോ? ഓരോരുത്തരും നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ടാവും ഈ പ്രപഞ്ചത്തില്. അപ്പൊ നമ്മൾ ആരെയാണ് ആരാധിക്കേണ്ടത്? ഭഗവാൻ കൃഷ്ണനെ ആരാധിച്ചു കഴിഞ്ഞാൽ ഈ എല്ലാ ദേവതകളും പ്രസാദിക്കുന്നുണ്ടെങ്കിൽ അതല്ലേ നമ്മൾക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. യാതി ദേവവ്രതാ ദേവാൻ പിതൃയാന്തി പിതൃവ്രതാഹ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മധ്യാജിനോഭിമ. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. ഇതാണ് പറയുന്നത്. അപ്പൊ ഏത് ദേവന്മാരെയാണോ ആരാധിക്കുന്നത് അവരെ ലോകത്തിൽ പോയിട്ട് നമ്മൾ ജനിക്കും. അതുപോലെ ഭൂതപ്രേതാദികളെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ സ്ഥലത്ത് ജനിക്കും. അതുപോലെ അങ്ങനെ ഓരോന്നും എന്താണ് പിതൃലോകത്ത് നമ്മളുടെ ആത്മാവ് പോകുന്ന സ്ഥലമാണ് പിതൃലോകം എന്ന് പറയും പൊതുവെ. അപ്പൊ ഈ ഭൂതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് സാധാരണ പറയാ, നമ്മൾ ഒരു ആത്മഹത്യയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു 70 വയസ്സുള്ള ജീവിക്കേണ്ട ഒരാൾ 20 വയസ്സിൽ ആത്മഹത്യ ചെയ്താല് ആ 50 കൊല്ലം വീണ്ടും അവർക്ക് ദേഹം കിട്ടില്ല എന്ന് പറയും ഈ ആത്മാവ് പുറത്തു പോയി കഴിഞ്ഞാല്. അപ്പൊ അങ്ങനെ അവർക്ക് ദേഹം കിട്ടാതെ അലയുന്ന ആത്മാക്കളാണ്. അവർക്ക് വിശപ്പും ദാഹമൊക്കെ ഭയങ്കരമായിരിക്കും. അതൊരു ഭയങ്കര എന്താ പറയാ സിവിയർ ആയിട്ടുള്ള അവസ്ഥ എന്ന് പറയില്ലേ, ടോർച്ചർ ആയിട്ടുള്ള അവസ്ഥയാണ്. നമ്മുടെ ഈ ലോകത്തുള്ള ഏത് കഷ്ടങ്ങളിൽ നിന്നും നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന അത്രയ്ക്ക് മാത്രമാണ് ഭഗവാൻ തരുള്ളൂ. ഭഗവാൻ കാരുണ്യവാനാണ്. പക്ഷെ നമ്മളായിട്ട് നമ്മുടെ ലൈഫ് അവസാനിപ്പിക്കുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്നത് ഒരു ശരീരം ലഭിക്കാത്ത അവസ്ഥയിൽ നമ്മൾ അലിഞ്ഞു തിരിയുന്ന അവസ്ഥയാണ്. അതിനൊക്കെയാണ് ഈ ഗോസ്റ്റ് എന്ന് അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോ അവരെ ആരാധിക്കുന്നവര് അവരെ പോലെ അറിയേണ്ടി വരും എന്നാണ് പറയുന്നത്. പക്ഷെ ഭഗവാനെ ആരാധിക്കുന്നവരോ ഭഗവാന്റെ അടുത്തെത്തും. ഈ എല്ലാ ദേവതമാരും ഭഗവാനെയാണ് ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃത അസ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ ഞാൻ അത് സ്വീകരിക്കും. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഒരു പത്രം ഭഗവാന് ഒന്നും ആവശ്യമില്ല അല്ലെ. ഭഗവാന് എല്ലാം സൃഷ്ടിച്ചിട്ടുണ്ട്. ഭഗവാൻ വിശപ്പില്ല, ദാഹല്യം ഒന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഭഗവാൻ നമ്മള് ഇങ്ങനെ പ്രസാദം അർപ്പിക്കണം എന്ന് പറയുന്നത്? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഒരു കുട്ടി അമ്മ എല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കുട്ടിക്ക് വെച്ച് കൊടുക്കുകയാണ്. കുട്ടി ഒന്നും ചെയ്യണ്ടാവില്ല കേട്ടോ. എന്നിട്ട് കുട്ടിക്ക് ഭക്ഷണം വെച്ച് കൊടുത്തു കഴിയുമ്പോൾ ആ കുട്ടി അതിൽ നിന്ന് ഒരു പിടി ഭക്ഷണം എടുത്ത് കഴിഞ്ഞിട്ട് അമ്മയും കൂടി കഴിച്ചോളൂ എന്നൊരു അമ്മയുടെ വായിൽ വെച്ച് തരുമ്പോ ആ അമ്മയ്ക്ക് എത്ര സന്തോഷം ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളൊക്കെ ഓരോരുത്തരും അത് അനുഭവിച്ചവരായിരിക്കും അല്ലെ. അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ. അപ്പോ ആ കുട്ടി നമ്മൾക്ക് സന്തോഷത്തോടുകൂടി തരുമ്പോൾ നമ്മൾക്ക് വേണോ വേണ്ടയോ, നമ്മൾക്ക് വേണ്ടിയിട്ടല്ല, അത് ഒരു സന്തോഷമാണല്ലോ ആ കുട്ടി നമ്മൾക്ക് തരുമ്പോൾ. അതുപോലെയാണ് ഭഗവാൻ നമ്മളുടെ കയ്യിൽ നിന്ന് സ്വീകരിക്കുന്നത്. ഭഗവാൻ ഒന്നും ആവശ്യമില്ല നമ്മളുടെ. പക്ഷെ നമ്മൾ ഭക്തിയോട് കൂടി കൊടുക്കുമ്പോൾ ഭഗവാന് സന്തോഷമാണ്. കണ്ടോ, അവരെനിക്ക് തരികയാണ് എന്ന്. ഭഗവാൻ ഒരിക്കലും തനിക്ക് തിരിച്ചു തരണം എന്ന് വിചാരിച്ചിട്ടല്ല ഈ പ്രകൃതിയെ സൃഷ്ടിച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ സൗകര്യങ്ങൾ നമ്മൾക്ക് വേണ്ടി തന്നിട്ടുള്ളത്. അത് മനസ്സിലാക്കണം. ഭഗവാൻ ഒന്നും ആവശ്യമില്ല. അപ്പൊ ഭഗവാൻ എന്താണ്? ഭാവഗ്രാഹി ജനാർദ്ദനനാണ്. നമ്മളുടെ ഭാവമാണ് ഭഗവാൻ നോക്കുന്നത്. അപ്പൊ ഭക്തിയോട് കൂടിയിട്ട് എത്ര ചെറിയ കാര്യങ്ങൾ കൊടുത്താലും ഭഗവാൻ അത് സ്വീകരിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ ഒരു സ്റ്റോറി ഉണ്ട്. ഒരു ബ്രാഹ്മണൻ വളരെ ദരിദ്രനായിരുന്നു. അപ്പൊ അയാൾക്ക് ഒന്നും ഭഗവാനെ പൂജിക്കാനായിട്ട് ഉണ്ടാവില്ല, വെച്ചു കൊടുക്കാനുണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബ്രാഹ്മണൻ രാവിലെ പോയിരുന്ന് പൂജാറൂമിൽ നിന്ന് വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞിട്ട് മനസ്സിൽ അങ്ങോട്ട് വിചാരിക്കും ഞാൻ ഇന്നതാണ് ഉണ്ടാക്കണേന്ന്. അപ്പൊ ഒരു പായസമാണെന്നുണ്ടെങ്കിൽ അതിനോട് പാല് തിളപ്പിച്ച് അരി ഇതാക്കി കുറച്ചു നേരം കുതിർത്തി വെച്ച് അതിൽ വേവിച്ച് പഞ്ചസാര ഇട്ട് അതുപോലെ നെയ്യ് ഒഴിച്ച് നട്ട്സ് വറുത്തിട്ട് അങ്ങനെ എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പൊ എന്നിട്ട് തോന്നും ഇന്ന് ഞാൻ നന്നായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് തോന്നും അയാൾക്ക്, ആ ബ്രാഹ്മണന് മനസ്സിൽ അത്രയും മുഴുകിയിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് തുളസി ഇല ഇട്ടിട്ട് നമ്മൾ പൂജിക്കാൻ വയ്ക്കുന്ന സമയത്താണ് അയ്യോ ഇതിന് നല്ല ചൂടുണ്ടാവോ തൊട്ട് നോക്കണം എന്ന് വിചാരിച്ചിട്ട് തൊട്ട് നോക്കുകയാണ്. തൊട്ട് നോക്കുമ്പോൾ കൈ പൊള്ളി എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ആ പൂർണ്ണമായും ആ ഒരു ഭാവം ആ ഭക്തന് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അത് എന്നിട്ട് പെട്ടെന്ന് ഞെട്ടി ഉണരുകയാണ്. അപ്പൊ ഇത് കണ്ടിട്ട് വിഷ്ണു അവിടെ ഇരുന്നിട്ട് വൈകുണ്ഠത്തിൽ നിന്ന് ചിരിക്കുമ്പോൾ ലക്ഷ്മിദേവി ചോദിക്കും, എന്താണ് അവിടെ നടക്കണത്? ചോദിക്കും, എന്താ ചിരിക്കണേ, വെറുതെ ഇരുന്ന് ചിരിക്കുന്നത്? ചോദിക്കും, പറയും, ഞാൻ കാണിച്ചു തരാം നിനക്ക്, ഞാൻ അയാളിപ്പോ വരും എന്ന് പറഞ്ഞിട്ട് വിമാനം അയച്ച് ഈ ബ്രാഹ്മണനെ വൈകുണ്ഠത്തിൽ കൊണ്ടുപോയിട്ട് അവിടെ സ്ഥിരതാമസമാക്കിപ്പിക്കുകയാണ്, മോക്ഷം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നമ്മളെ ഓർമ്മയിൽ ചെയ്യുന്ന ഒരു കാര്യം പോലും ഭഗവാൻ അത്രയും സന്തോഷത്തോടു കൂടിയിട്ടാണ് സ്വീകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്തിയോട് കൂടിയിട്ട് എന്തെങ്കിലും നിസ്സാരമായിട്ട് ചെയ്താലും അത് ഭഗവാനായിട്ട് സ്വീകരിക്കും. യത്കരോഷി യദശ്നാസി യജുഘോഷി ദദാസി യത് തപസ്യസ്യ കൗന്ദേയ തത്പുരുഷാമതർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ച് കൊണ്ട് ചെയ്യുക. അപ്പൊ എന്ത് ചെയ്യാനാണ് ഇപ്പൊ ഭഗവാൻ നമ്മളോട് ഉപദേശിക്കുന്നത്? ഇനി പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് ചെയ്യണം? എന്നിൽ അർപ്പിച്ച് ചെയ്യുക, എനിക്ക് വേണ്ടി ചെയ്യുക, ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുക. എന്ത് നിവേദിക്കുന്നുവോ, എന്ത് വെച്ച് കഴിഞ്ഞാലും ഭഗവാന് സന്തോഷമാണ് അല്ലേ? അത് പറഞ്ഞു, പത്രം പുഷ്പം ഫലം തോയം. അതുപോലെ എന്ത് നിങ്ങൾ കഴിക്കുമ്പോഴും അത് പ്രസാദം ഭക്ഷിക്കുക എന്നുള്ളതാണ്. അതുപോലെ എന്ത് ദാനം ചെയ്യുന്നുവോ, മറ്റുള്ളവർക്ക് നമ്മൾ ചിലപ്പോൾ ഒരു ഓർഫനേജിന് വേണ്ടിയിട്ട് പൈസ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യണം? അതിൽ പുണ്യമാണോ പാപമാണോ നമുക്ക് കിട്ടാൻ നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ? അതില്ലാതിരിക്കാനായിട്ട് നിങ്ങളുടെ പൂജാ റൂമിൽ നിങ്ങൾ ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ട് അത് കൊടുക്കുക. അപ്പൊ അതിന് പുണ്യവും പാപവും ഇല്ല. അതുപോലെ നമ്മളൊരു ഭിക്ഷക്കാരൻ വരുമ്പോൾ എന്ത് കൊടുക്കണമെന്നുണ്ടെങ്കിലും ഭക്ഷണമാണ് കൊടുക്കുക, ഭക്ഷണം കൊടുക്കാനും അത്രയും നമ്മൾക്ക് തോന്നുകയാണ്. ഒരു 10 രൂപ കൊടുക്കണം തോന്നിക്കഴിഞ്ഞാലും ആ 10 രൂപ ഭഗവാന് വെച്ച് അതിന് മുമ്പിൽ നിന്ന് ഹരേകൃഷ്ണ പറഞ്ഞു കൊടുക്കുക, അതിന് ദോഷം ഉണ്ടാവില്ല. അപ്പൊ എന്താണ്? എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. സമൂഹം സർവഭൂതേഷു നമേദേശോസ്തി ന പ്രിയക യേ ഭജന്തി തു മാം ഭക്ത്യാ മയീ തേ തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല, എല്ലാവരിനോട് സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷെ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവരെന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന് ആരോടും അസൂയയില്ല, ഒന്നുമില്ല. പക്ഷെ നമ്മൾ നോക്കൂ, ഒരു അച്ഛനും അമ്മയ്ക്കും 2 മക്കളാണെന്ന് വിചാരിക്കൂ. 2 പേരും നന്നായിട്ട് വളർത്തി വലുതാക്കി. ഒരു മകനാണ് അച്ഛന്റെയും അമ്മയുടെയും എല്ലാ വയസ്സായി അച്ഛനമ്മയ്ക്കും ആണ്. ഒരു മകൻ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്, അവരെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുന്നുണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരാളാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും തിരിഞ്ഞു നോക്കാണ്ട് അയാളുടെ ഫാമിലി ആയിട്ട് സുഖമായിട്ട് ജീവിക്കുകയാണെന്ന് വിചാരിക്കും. ജസ്റ്റ് വന്ന് ഒരു നെയിംസേക്ക് വന്ന് അച്ഛനെയും അമ്മയും കണ്ടിട്ട് പോകും. ആരോടാണ് അച്ഛനും അമ്മയും കൂടുതൽ താല്പര്യം ഉണ്ടാവുക? നിങ്ങൾ തന്നെ പറയൂ. ആ അച്ഛന്റെയും അമ്മയുടെയും കാര്യങ്ങൾ എന്താണ് അവർക്ക് വേണ്ടത്, അവർക്ക് ദുഃഖമുണ്ടോ സന്തോഷമുണ്ടോ ചോദിക്കുന്ന ആളോടായിരിക്കും താല്പര്യം. അതുപോലെ തന്നെയാണ് ഭഗവാന് വേണ്ടിയിട്ട്. ഭഗവാൻ എല്ലാവരും തുല്യരാണ്. പക്ഷേ ഭഗവാന് വേണ്ടി ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ, ഭഗവാന് വേണ്ടി സ്നേഹത്തോട് കൂടിയിട്ട് ഭക്ഷണം പാകം ചെയ്ത് വെക്കുമ്പോൾ അവരോട് കുറച്ചും കൂടി സ്നേഹം ഭഗവാന് കൂടും അല്ലേ? അതിനെ പക്ഷപാതം എന്ന് പറയാനായിട്ട് സാധിക്കൂ? ഇല്ല അല്ലെ? അപ്പൊ എന്താണ്? അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ സുഹൃത്താണ് ഭഗവാൻ. അവനിൽ അപ്പൊ എന്താ പറയുന്നത്? അങ്ങനത്തെ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഞാൻ വസിക്കുന്നത്. അപ്പോ അങ്ങനെ ഭഗവാൻ ഒരാളുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ എന്തെങ്കിലും തെറ്റ് ചെയ്യൂ? എല്ലാ കാര്യങ്ങളും ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ? അവർക്ക് ഇന്നമാര് ചെയ്യണം, ഇന്നമാര് ചെയ്യണം. അങ്ങനത്തെ ആൾക്കാരാണ് വരിഷ്ഠ ഭക്തന്മാരായിട്ട് പ്രഭുപാദമാരി നമ്മൾക്ക് വേണ്ടിയിട്ട് എത്രയാണല്ലേ? ഇപ്പൊ എത്ര വർഷത്തെ കഠിനാധ്വാനാണ് ആ ഒരു ഇസ്കോൺ മൂലമായിട്ട് നമ്മൾക്ക് ഇവിടെ ഇരുന്ന് പഠിക്കാൻ സാധിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഭഗവത്ഗീത എത്ര കാലമായിട്ട് നമ്മൾ ഇതായിക്കൊണ്ടിരിക്കുന്നു. യഥാരൂപമാണ് അല്ലെ? ഭഗവാൻ പറഞ്ഞ അതേ കാര്യങ്ങൾ നമ്മൾക്ക് പകർന്നു തരികയാണ് ചെയ്യുന്നത്. ദുരാചാരോ ഭജതേമാം അനന്യഭാഗ് സാധുരേവാസമന്തവ്യക വ്യവസിതോഹി സഖ. ഇവിടെ ഒരാള് അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ ഇതിലെന്താ പറയുന്നത് വെച്ചാൽ, ഹീനായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്ത ഒരാളായിരിക്കാം, അത് കഴിഞ്ഞിട്ട് ഭഗവാനാണ് എല്ലാം എന്ന് വിശ്വസിച്ച് ഭഗവത് സേവനം ചെയ്യാൻ തുടങ്ങിയ ഒരാളെ നമ്മൾ ഒരിക്കലും ക്രിട്ടിസൈസ് ചെയ്യാൻ പാടില്ല. അവരെ ഒരു ഭക്തനായിട്ട് കാണണം. കഴിഞ്ഞ ഭൂതകാല പ്രവൃത്തികൾ ചീത്തയായിരുന്നാലും ഇപ്പൊ ഭഗവാനിലേക്ക് വന്ന ഒരാളെ നമ്മൾ ബഹുമാനിക്കണം. ഇവിടെ ജഗായി മതയുടെ കഥയാണ് പറയുന്നത്. ജഗായി മത എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്തുണ്ടായിരുന്ന അസുരരായിട്ടുള്ള ആൾക്കാരായിരുന്നു, അസുര സ്വഭാവം. അവർ എല്ലാവരും ഉപദ്രവിക്കും, കൊല്ലാനോ വെട്ടാനോ ഒന്നും മടിയില്ലാത്ത ഒരാൾക്കാരായിരുന്നു. അപ്പോ നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ബലരാമന്റെ രൂപമായിട്ടാണ് വരിക കേട്ടോ, ചൈതന്യ മഹാപ്രഭുവിന്റെ ഇതില്. അപ്പൊ നിത്യാനന്ദ പ്രഭു എന്താണ് വിചാരിക്കണമെന്നുണ്ടെങ്കിൽ, ഇവര് ഇത്രയും മതപരമായിട്ടുള്ള ഇവര് ചൈതന്യ മഹാപ്രഭുവിന്റെ ഇതിലേക്ക് വന്നു കഴിഞ്ഞാല്, നാമം ചെല്ലാൻ തുടങ്ങി കഴിഞ്ഞാല് മറ്റുള്ളവർക്കൊക്കെ കൂടുതൽ വിശ്വാസം വരും എന്ന് വിചാരിച്ചിട്ട് ഇവരെ പോയി ഉപദേശിക്കുകയാണ് ഹരികൃഷ്ണ മന്ത്രം. പക്ഷെ അവർക്കത് ഇഷ്ടാവില്ല. അതിന് 2ാമത്തെ ദിവസം വീണ്ടും വരുമ്പോൾ അതിലൊരാൾ വന്നിട്ട് കല്ലെടുത്തെറിയാണ്. അപ്പൊ കല്ലെടുത്തെറിയുമ്പോ ചൈതന്യം ആരാണ്? നിത്യാനന്ദ പ്രഭുവിന്റെ നെറ്റിമുറിയും
അപ്പൊ ഇത് കാണുമ്പോൾ സഹിക്കില്ല ആർക്ക്? ചൈതന്യ മഹാപ്രഭുവിനെ, തന്റെ ഭക്തനാണ് അല്ലേ, അപ്പോ സഹചാരിയാണ്. അപ്പൊ എന്ത് ചെയ്യും? സുദർശന ചക്രം അയക്കാൻ പോവുകയാണ്. അപ്പോ നിത്യാനന്ദ പ്രഭു പറയും, അങ്ങ് ഭക്താവതാരാണ്, ഭക്താവതാരത്തില് ഒരിക്കലും ആയുധം എടുക്കാൻ പാടില്ല, അതുകൊണ്ട് അവരോട് ക്ഷമിക്കൂ, അവര് ഭക്തന്മാരായിക്കോളും എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹം കൊടുത്തിട്ട് അവർ ആ പ്രാണഭീതിയോട് കൂടിയിട്ട് ചൈതന്യ മഹാപ്രഭുവിന് സറണ്ടർ ആവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതീവ ഉത്തമ ഭക്തരായിട്ട് മാറും. അപ്പൊ ഇതിന്ന് എന്താ മനസ്സിലാക്കുന്നത്? ഒരു ഭഗവാന്റെ ഭക്തന്റെ ഒരു സഹവാസം നമ്മൾക്ക് കിട്ടിയ, അത് കുറച്ചു നേരത്തേക്ക് ആണെങ്കിൽ പോലും നമ്മൾക്ക് ഉത്തമ ഭക്തന്മാരായിട്ട് മാറാം. അങ്ങനെ ഉത്തമൻ ആയവരെ ആ രീതിയിൽ നമ്മൾ കാണണം, ഒരിക്കലും കളിയാക്കാനായിട്ട് പാടില്ല. ക്ഷിപ്രം ഭവതി തരം ആത്മാ ശശ്വശാന്തിം നികച്ചതി കൗന്ദേയ പ്രതിജാനീകി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായി ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ അങ്ങനത്തെ ആൾക്ക് ശാന്തി കിട്ടും, ഭഗവതാമത്തിലെത്തും. ഇത് നീ പ്രഖ്യാപിക്കണം എന്നാണ് ആരോട് പറയുന്നത്? അർജുനനോട് പറയുകയാണ് ഭഗവാൻ. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ പ്രോമിസ് ഭഗവാൻ വേണമെങ്കിൽ ചെയ്തില്ല എന്ന് വരും, പക്ഷെ ഭക്തന്റെ പ്രോമിസ് എപ്പോഴും കീപ്പ് ചെയ്യും. മാം കി പാർത്താവ്യ പാപയോനയക സ്ത്രീയോ വൈശ്യാസ്തദാ ശൂദ്രാസ്തേബിയാന്തി പരാങ്കതി. പാർത്ത, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിലോ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാന് ജാതിയില്ല, മതമില്ല. എത്ര ഇപ്പൊ പറഞ്ഞ നമ്മൾ ആ പ്രൊസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി പറഞ്ഞു, ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്ത് വന്നത്, ജഗായി മതായിയെ പറ്റിയിട്ട് പറഞ്ഞു. അപ്പൊ ആരാണെങ്കിലും ശരി ഭഗവാൻ എന്റെ ദാമ്പത്തിലേക്ക് വരാം. ഭഗവാൻ എല്ലാവരെയും ഒരുപോലെ സ്വാഗതം ചെയ്യും. എങ്ങനെയാണെങ്കിൽ? ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈഷ്യസി യുക്തൈവം ആത്മാനം മത്പരായണക. അപ്പൊ ഇതാണ് ഈ ചാപ്റ്ററിന്റെ സന്ദേശം. അനന്യഭക്തി എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം. എന്നിൽ മനസ്സുറപ്പിക്കുക. എന്ത് ചെയ്യണം? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് നാമം ചൊല്ലുക, ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുക, ഭക്തനാവുക. ഒരു പുഷ്പമോ പത്രമോ ഫലമോ ഭഗവാന് വേണ്ടി സമർപ്പിക്കുക, എന്നെ ആരാധിക്കുക, ഭഗവാന് വേണ്ടി ആരാധന ചെയ്യുക, ആരതി ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യണം? സാഷ്ടാംഗ പ്രണാമം ചെയ്യുക. ജെൻസ് ആണെന്നുണ്ടെങ്കിൽ, ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ, സ്ത്രീകളാണെങ്കിൽ പഞ്ചാംഗ പ്രണാമം പൂർണ്ണമായും ഭഗവാന് സമർപ്പിച്ച് എളിമയോടുകൂടി ഭഗവാനെ ആരാധിക്കുക. ഈ 4 കാര്യങ്ങൾ മാത്രം മതി. എന്തിനു വേണ്ടിയിട്ട്? ഭഗവാനിലെത്താൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും നീ എന്നെ പ്രാപിക്കും. ഇതാണ് ഈ ചാപ്റ്റർ തരുന്ന സന്ദേശം. ഇതാണ് നമ്മൾ പാലിക്കേണ്ടത്. ശുദ്ധ ഭക്തനാവാൻ വേണ്ടിയിട്ട് ഇത്ര മാത്രമാണ് ചെയ്യാനുള്ളൂ. അത് എത്ര നിസ്സാരമാണ് അല്ലേ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതുകൊണ്ട് ജപിക്കാത്തവർ ഇനി വീണ്ടും ജപിക്കാൻ തുടങ്ങുക. അത് മാത്രമാണ് നമ്മളുടെ ഈ കലിയുഗത്തിലുള്ള ആശ്രയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.